ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി വന്നില്ലെന്ന് തോന്നുന്നു. അതെ, കാണാനില്ല, ശബ്ദമൊന്നും കേൾക്കുന്നില്ല. ഒന്നും കേൾക്കുന്നില്ല. ഇത്രയും നേരം ക്ലാസ് അല്ലേ, പാവം വെള്ളം കുടിക്കാൻ പോയിട്ടുണ്ടോ? അല്ല, ഈ സമയത്ത് ഓണാക്കാണുമ്പോ വേറെ ക്ലാസ് കേൾക്കുന്നതാ. അതെ അതെ അതെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് അധ്യായം 14 തുടങ്ങണം അല്ലേ? ഹരേ കൃഷ്ണ മാതാജി. ഇന്ന് വന്നിട്ടില്ലല്ലോ എല്ലാവരും. ഒന്ന് ആരും വന്നില്ല. ഇന്നത്തെ ലേറ്റ് ആയല്ലോ. നമ്മുടെ ക്ലാസ് നടക്കണാണല്ലോ, അതുകൊണ്ട് അറിയാറില്ല പൊതുവെ അല്ലേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമുക്കിന്ന് അധ്യായം 14 ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഹരേ കൃഷ്ണ. 14ാമത്തെ അധ്യായം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് നമ്മൾ ഇന്ന് എടുക്കേണ്ടത്. ഇന്നലെ നമ്മള് 13ാമത്തെ അധ്യായം കണ്ടു. 13ാമത്തെ അധ്യായത്തില് ഭഗവാൻ പറഞ്ഞില്ലേ, ലാസ്റ്റ് ഭാഗത്തിൽ എന്താ പറഞ്ഞത്? ഭഗവാൻ ത്രിഗുണങ്ങളെ മറികടക്കാൻ സാധിക്കണം എന്ന് പറഞ്ഞു അല്ലെ. എങ്ങനെ പറഞ്ഞത്? ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാനുള്ള പ്രക്രിയ എന്താണെന്ന് അറിയണം. അങ്ങനെയുള്ളവർക്കാണ് പരമപദം പ്രാപിക്കാൻ സാധിക്കാന്ന് ഭഗവാൻ പറഞ്ഞത് എന്നല്ലേ 13ാമത്തെ അധ്യായത്തില് ലാസ്റ്റ് ശ്ലോകത്തിൽ അങ്ങനെ പറഞ്ഞ് നിർത്തിയത്. അതായത് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്ന് മറികടക്കാനായിട്ട് സാധിക്കുന്ന ആ പ്രക്രിയ അത് ഏതാണെന്ന് മനസ്സിലാക്കണം. അങ്ങനെയുള്ളവർക്കാണ് എന്ത് സാധിക്കുക? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കാന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോ ത്രിഗുണങ്ങൾ ഒരു അധ്യായമായിട്ട് കൊടുത്തിരിക്കുകയാണ് നമുക്ക്, കുറെ ത്രിഗുണങ്ങളെ കുറിച്ച്. കാരണം അത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ത് ത്രിഗുണങ്ങൾ. നമുക്കറിയാം. കാരണം ആ ത്രിഗുണങ്ങൾ അനുസരിച്ചാണ് നമ്മുടെ പ്രവൃത്തികളും സ്വഭാവം വരുന്നത്. അതനുസരിച്ചാണ് നമ്മുടെ പ്രവൃത്തികൾ വരുന്നത്. അതനുസരിച്ചാണ് നമുക്ക് എന്ത് വരുന്നത്? എന്താ വരുന്നത്? ഭഗവാന്റെ ഇന്നത്തെ ഒരു ജന്മം, നമ്മളെ ശരീരം ഏതാണെന്ന് തീരുമാനിക്കുന്നത് വലിയൊരു പങ്ക് ആർക്കുണ്ട്? ഈ ത്രിഗുണങ്ങൾക്കുണ്ട് അല്ലെ. ആ ത്രിഗുണങ്ങൾ അനുസരിച്ചാണ് നമ്മൾ ഏത് ശരീരം സ്വീകരിക്കണം എന്ന് പറയുന്നത്. ഒരു മനുഷ്യജന്മം കിട്ടിയാൽ വീണ്ടും നമുക്ക് മനുഷ്യജന്മം കിട്ടണം എന്ന് യാതൊരു നിർബന്ധവും ഇല്ല നമുക്ക് അല്ലെ. അത് തീരുമാനിക്കപ്പെടുന്നത് ഏതാണ്? അതിനൊരു പങ്ക് ആർക്കുണ്ട്? ഈ ത്രിഗുണങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ആ ത്രിഗുണങ്ങൾ എങ്ങനെ മറികടക്കണം എന്നുള്ളതാണ് ഇതില് ഈ അധ്യായത്തില്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അധ്യായം 14 ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. 14 ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അധ്യായം 14 5 ഭാഗങ്ങളാക്കിയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ഭാഗം ജീവാത്മാക്കളുടെ മുക്തി ബന്ധനത്തെ കുറിച്ചും 5 മുതൽ 9 വരെയുള്ള ശ്ലോകങ്ങളില് ത്രിഗുണങ്ങളാൽ ശുദ്ധാത്മാവിന്റെ ബന്ധനത്തിന്റെ വിവരണത്തെ കുറിച്ചും 10 മുതൽ 13 വരെ ഒരു വ്യക്തിക്കുള്ളില് ഗുണത്തിന്റെ മേൽക്കോയ്മയെ കുറിച്ചും 14 മുതൽ 18 വരെ ഗുണങ്ങളിലെ പ്രവർത്തനങ്ങളും പിന്നെ മരണത്തിനും അതിനനുസരിച്ചും, അതായത് ഓരോ ഗുണത്തിലുള്ളവരുടെ മരണശേഷം എന്ത് സംഭവിക്കും എന്നുള്ളത് 19 മുതൽ 27 വരെ ആ ഗുണങ്ങൾക്ക് അതീതമാകുക, അതിനെ കുറിച്ചുമാണ് പറയുന്നത്. അപ്പൊ 5 ഭാഗങ്ങളാക്കിയിട്ടാണ് ഈ അധ്യായത്തെ തിരിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ഭാഗം
ജീവാത്മാക്കളുടെ മുക്തിയും ബന്ധനവും. കൂടെ ശ്ലോകം ഒന്നാമത്തിലേക്ക് പോകാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച പരഭൂയം പ്രവിക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്തോ മുനയാ സർവേ പരാം സിദ്ധിമിതോ ഗതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്? സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറയാം. അപ്പോ ഭഗവാൻ പറഞ്ഞതാണ്, എന്താണ് പറഞ്ഞത്? ഏതോ ഒന്ന് അറിഞ്ഞത് കൊണ്ടാണ് ഋഷികൾക്ക് പരിപൂർണത നേടാൻ സാധിച്ചത്. ആ സർവോത്കൃഷ്ടമായിട്ടുള്ള പരമജ്ഞാനത്തെ കുറിച്ച് ഞാൻ നിനക്ക് വീണ്ടും പറഞ്ഞു തരാം. ഞാൻ വീണ്ടും നിന്നോട് പറഞ്ഞു തരാം. അപ്പൊ ഋഷികൾക്ക് പരിപൂർണത നേടാൻ സാധിച്ചത് ഏതോ ഒരു കാര്യത്തെ കുറിച്ച് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഋഷിമാർക്ക് പരിപൂർണത നേടാൻ സാധിച്ചിട്ടുള്ളത്. ആ സർവോത്കൃഷ്ടമായിട്ടുള്ള ജ്ഞാനത്തെ കുറിച്ച്, പരമജ്ഞാനത്തെ കുറിച്ചാണ് അർജുനനോട് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കാനായിട്ട് പോകുന്നത്. തത്വജ്ഞാനപരമായ ഊഹാപോഹ പ്രക്രിയയിലൂടെ ഈ അധ്യായത്തെ ഉൾക്കൊള്ളുന്ന ഒരാൾക്ക് ഭക്തിയുടെ സേവനത്തിന്റെ പ്രഭാവം സ്പഷ്ടമാകും. അപ്പൊ ഈ തത്വജ്ഞാനപരമായിട്ടുള്ള ഊഹാപോഹ പ്രക്രിയയിലൂടെ ഈ അധ്യായത്തെ മനസ്സിലാക്കുന്നവർക്ക്, ഉൾക്കൊള്ളുന്നവർക്ക് എന്ത് അറിയാൻ സാധിക്കും? ആ ഭക്തിയുടെ സേവനത്തിന്റെ പ്രഭാവം എന്താണെന്നുള്ളത് സ്പഷ്ടമാകാനായിട്ട് സാധിക്കും. പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്തെല്ലാമെന്നും അവ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും ആത്മാവിനെ അവ കുടുക്കിൽ പെടുത്തുന്നതും മോചിപ്പിക്കുന്നതും ഏതേത് വിധത്തിലാണെന്നും ഈ അധ്യായത്തിൽ പരമപുരുഷൻ വിവരിക്കുന്നു. അപ്പൊ എന്തിനെ കുറിച്ചാണ് ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കാൻ പോകുന്നത്? ഋഷിമാർക്ക് പരിപൂർണത നേടാൻ സാധിച്ചത് എന്തറിഞ്ഞത് കൊണ്ടാണ്? എന്തറിഞ്ഞത് കൊണ്ടാണ്? ഋഷികൾക്ക് പരിപൂർണത നേടാൻ സാധിച്ചത് എന്തറിഞ്ഞത് കൊണ്ടാണ്? അതാണോ? ത്രിഗുണങ്ങളെ നിയന്ത്രിക്കാൻ ത്രിഗുണങ്ങളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അറിവ്, ത്രിഗുണങ്ങളെ കുറിച്ച്. എന്തിനെ കുറിച്ചാണ്? ത്രിഗുണങ്ങളെ കുറിച്ച് അല്ലെ? പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്തെല്ലാമാണ്, അതെങ്ങനെ പ്രവർത്തിക്കുന്നു, അതെങ്ങനെയാണ് ജീവാത്മാവിനെ കുടുക്കിൽപ്പെടുത്തുന്നത്, മോചിപ്പിക്കുന്നത്, അത് ഏതൊക്കെ വിധത്തിലാണ് എന്നുള്ളതാണ് ഭഗവാൻ ഈ അധ്യായത്തിൽ പറഞ്ഞു തരുന്നത്. അപ്പൊ എന്തിനെ കുറിച്ചാ പറയണത് ഈ അധ്യായത്തില്? ത്രിഗുണങ്ങളെ കുറിച്ച്. അതറിഞ്ഞത് കൊണ്ടാണ് ഋഷിമാർക്ക് എന്ത് സാധിച്ചത്? പരിപൂർണത നേടാൻ സാധിച്ചത്. ആ ജ്ഞാനത്തെ കുറിച്ചാണ് ഇവിടെ അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ എന്തിനെ കുറിച്ചാ പറഞ്ഞു കൊടുക്കുന്നത് ഈ അധ്യായത്തിൽ ഭഗവാൻ? ത്രിഗുണങ്ങളെ കുറിച്ചാണ് പറഞ്ഞു കൊടുക്കുന്നത്. ത്രിഗുണങ്ങളെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. അതിനെ കുറിച്ച് മനസ്സിലാക്കിയത് കൊണ്ടാണ് എന്ത് സാധിച്ചത്? ഋഷിമാർക്ക് പരിപൂർണത നേടാനായിട്ട് സാധിച്ചത്. ഇതം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാകതഃ സർഗേപീനോപജായന്തേ പ്രളയേന വ്യഥന്തി ച. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിനു സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്നാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുല ചിത്തനാവുകയുമില്ല. അപ്പൊ ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട്, അപ്പൊ ത്രിഗുണങ്ങളെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്റേതിനു സമാനമായിട്ടുള്ള ഒരു അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ ആർക്ക് സാധിക്കും? ഈ ജീവാത്മാക്കൾക്ക് സാധിക്കും. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അങ്ങനെ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ ഒരുവൻ എന്തുണ്ടാവില്ല? സൃഷ്ടികാലത്ത് ജന്മം എടുക്കേണ്ടതായിട്ടോ പ്രളയകാലത്ത് ആകുല ചിത്തനാകേണ്ടതായിട്ടോ വരുന്നില്ല. കാരണം ആ സൃഷ്ടികാലത്ത് സൃഷ്ടിയും പ്രളയവും നടക്കുന്നത് എവിടെയാണ്? ഇവിടെ ജനിക്കുന്നതും പ്രളയകാലത്ത് ആകുല ചിത്തനാകുന്നതും എവിടെയാണ്? ഏത് ലോകത്താണ്? ഭൗതിക പ്രപഞ്ചത്തില്. വീണ്ടും ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല. ഈ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ എന്ത് വരില്ല? ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല എന്നുള്ളതാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. തികഞ്ഞ ആധ്യാത്മിക ജ്ഞാനം ലഭിച്ചാൽ മനുഷ്യൻ ഗുണങ്ങൾ കൊണ്ട് പരമദിവ്യോത്തമ പുരുഷനോട് തുല്യനാകും. അയാൾ ആവർത്തിച്ചുള്ള ജനന മരണങ്ങളിൽ നിന്നും മോചിതനാകും. എന്നാൽ വ്യക്തിഗത ആത്മാവ് എന്ന നിലയിലുള്ള വ്യക്തിത്വം നഷ്ടമാകുന്നില്ല. അപ്പൊ തികഞ്ഞ ഇവിടെ പറഞ്ഞെന്താണ്? ആധ്യാത്മിക ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ ഗുണങ്ങൾ കൊണ്ട്, ആ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ നമ്മൾ ഗുണത്തില് ഭഗവാന് തുല്യരാകും. പിന്നെ ആവർത്തിച്ചുള്ള ആ ജനന മരണത്തിൽ നിന്ന് നമുക്ക് മോചിതനാകാനും സാധിക്കും. പക്ഷെ എന്നിരുന്നാലും ആ വ്യക്തിഗത ജീവാത്മാവ് എന്ന നിലയിലുള്ള വ്യക്തിത്വം നഷ്ടപ്പെടുന്നുമില്ല. മമ യോനിർമഹത് ബ്രഹ്മ തസ്മിൻ ഗർഭം ദദാമ്യഹം സംഭവ സർവഭൂതാനാം തതോ ഭവതി ഭാരത. അല്ലയോ ഭാരത,
ബ്രഹ്മം എന്ന് പറയപ്പെടുന്ന സമഗ്ര ഭൗതിക സത്തയത്രേ ജനനത്തിന് കാരണം. അത് എന്നിൽ നിന്ന് ഗർഭം ധരിച്ച് സകല ജീവികൾക്കും ജന്മം കൊടുക്കുന്നു. ഇവിടെ അർജുനനോട് പറയാണ്, ബ്രഹ്മം എന്ന് പറയപ്പെടുന്ന ആ സമഗ്ര ഭൗതിക സത്തയാണ് ജനനത്തിന് കാരണം. അപ്പൊ ഭൗതിക പ്രകൃതിയാണ് എന്ത് കാരണം? ജനനത്തിന് കാരണം എന്ന് പറയുന്നു. അത് എന്നിൽ നിന്ന് ഗർഭം ധരിച്ച് സകല ജീവാത്മാക്കൾക്കും ജന്മം കൊടുക്കുന്നത് ആരാണ് ഇവിടെ? ആ ഭൗതിക പ്രകൃതി. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് ഭഗവാനിൽ നിന്ന് ഗർഭം ധരിച്ച് സകല ജീവാത്മാക്കൾക്കും ജന്മം കൊടുക്കുന്നതാണ് ഇവിടെ ആര്? ഭൗതിക പ്രകൃതി എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. അപ്പൊ അത് നമുക്ക് മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ടാണ് ഭഗവാനുടെ എക്സാമ്പിൾ ഇവിടെ നമുക്ക് എന്തെല്ലാം ഇതിൽ പറഞ്ഞിരിക്കുന്ന ചില പ്രഭാതർ മനസ്സിലാക്കാൻ വേണ്ടിട്ട്, അരിക്കൂമ്പാരത്തില് തേള് മുട്ടയിടും. നമ്മൾ കരുതും ആ അരിയിൽ നിന്നാണ് തേളിന്റെ കുഞ്ഞുങ്ങൾ പിറക്കുന്നതെന്ന്. പക്ഷെ അതെങ്ങനെയാണ്? അരിയില് ഓൾറെഡി തേളുകൾ മുട്ടയിട്ടിട്ടുണ്ടാവും, അതിൽ നിന്നാണ് കുട്ടികൾ വരുന്നത്. അതേപോലെ തന്നെയാണ് ജീവാത്മാക്കളുടെ ഉൽപ്പത്തിക്ക് കാരണം ഭൗതിക പ്രകൃതിയല്ല, ആരാണ്? ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടി എന്ന മട്ടില് അത് പുറത്തു വരുന്നെങ്കിലും ബീജം പ്രദാനം ചെയ്തത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ജന്മമെടുക്കുന്ന എല്ലാ ജീവാത്മാക്കൾക്കും, ചലിക്കുന്നതും ചലിക്കാത്തതായിട്ടുള്ള എത്രയോ ജീവാത്മാക്കളുണ്ട്, എല്ലാത്തിനും ഈ ഭൗതിക പ്രപഞ്ചത്തില് ജന്മമെടുക്കാൻ അവസരം കൊടുക്കുന്നത് ആരാണ്? ഭഗവാനാണ്. ഭൗതിക പ്രകൃതിയിലൂടെ വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ജന്മം കൊടുക്കാൻ അവസരം നൽകുന്നത് ആര് തന്നെയാണ്? ബീജം പ്രദാനം ചെയ്തത് ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. സർവയോനീഷു കൗന്ദേയ മൂർധയാ സംഭവന്തിയഃ താസാം ബ്രഹ്മ മഹത്യോനി താസാം ബ്രഹ്മ മഹത്യോ അഹം ബീജ പ്രദാപിത. ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായിട്ടുള്ള പിതാവും ഞാൻ തന്നെ എന്നറിയണം. അപ്പൊ എല്ലാ ജീവവർഗങ്ങൾക്കും, ഈ നാനാരൂപേണയുള്ള എല്ലാ ജീവിവർഗങ്ങൾക്കും ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഭഗവാനാണ്. അവയുടെ ബീജപ്രദാതാവായിട്ടുള്ള പിതാവ് ആരാണ്? ഭഗവാനാണെന്ന് ഭഗവാൻ പറയണം. ഞാൻ തന്നെയാണെന്ന് നീ അറിയണം. അപ്പൊ അർജുനോട് പറയാണ്, ഈ എല്ലാ ജീവാത്മാക്കൾക്കും ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം കൊടുത്തത് ഭഗവാനാണ്. അവർക്ക് ബീജം പ്രദാനം ചെയ്തതും ആര് തന്നെ? ഭഗവാനാണ്. സൃഷ്ടിയുടെ ആരംഭത്തിൽ പൂർവകർമ്മങ്ങൾക്കനുസൃതമായി ഭിന്ന രൂപങ്ങളിൽ പ്രവിറയെടുക്കുന്ന ജീവസത്തകളാൽ പൂരിതമാണ് ഭൗതിക ലോകം. അപ്പൊ ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്, ഭൗതിക ലോകം എന്ന് പറയുന്നത് എങ്ങനെയാണ്? പൂർവകർമ്മങ്ങൾക്കനുസൃതമായിട്ട്, നമ്മൾ ചെയ്ത പൂർവകർമ്മങ്ങൾക്കനുസൃതമായിട്ട് ഭിന്ന രൂപത്തിൽ പിറവിയെടുക്കാൻ സാധിക്കുന്ന ആ ജീവസത്തകളാൽ പൂരിതമാണെന്ത്? ഈ ഭൗതിക ലോകം. അപ്പൊ നമുക്കറിയാം, നമ്മൾ ചെയ്ത പൂർവകർമ്മത്തിനനുസരിച്ചാണ് ഇവിടെ എന്ത് സംഭവിക്കുന്നത്? ഈ ഭൗതിക പ്രപഞ്ചത്തില് നമ്മൾ ജന്മം എടുക്കുന്നത്. നമ്മൾ ഏത് രീതിയിലും നമുക്ക് ജന്മം എടുക്കുന്നത് എങ്ങനെയാണ്? നമ്മള് പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ അടിസ്ഥാനത്തില് ആ ജീവസത്തകളാൽ പൂരിതമാണ് ഭൗതിക ലോകം. അങ്ങനെയുള്ളവരാണ് ഇവിടെ ഉള്ളത്. ഈ ഭൗതിക ലോകത്ത് ഉള്ളവരെല്ലാവരും തന്നെ നമ്മൾ ആ ചെയ്ത കർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പല പല രൂപങ്ങളിൽ, ഭിന്ന രൂപങ്ങളിലായിരിക്കും നമ്മൾ ഇവിടെ ജന്മം എടുക്കുന്നത്. അങ്ങനെയുള്ളവരാൽ ആണ് ഇതുള്ളത് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. അടുത്ത ഭാഗത്തിൽ എന്താ പറയണത്? ഓരോ ഗുണങ്ങളെ കുറിച്ച് പറയാണ്. സത്വം രജസ്തമ ഇതി ഗുണ പ്രകൃതി സംഭവഃ നിപതന്തി മഹാബാഹോ ദേഹേ ദേഹീനമവ്യയം. ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് 3 ഗുണങ്ങൾ അടങ്ങിയതാണ്. സത്വം, രജസ്, തമസ്. അതാണ് ഈ 3 ഗുണങ്ങൾ. ഭൗതിക പ്രകൃതിയിൽ അടങ്ങിയിരിക്കുന്ന 3 ഗുണങ്ങൾ ഏതൊക്കെയാണ്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. അപ്പൊ ഈ ജീവാത്മാവ്, ശാശ്വതനാണ് ജീവാത്മാവ്. ആ ജീവാത്മാവിന് ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോ അതിന്റെ സംയോഗം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ്? ഇതിൽ ഏതെങ്കിലും ഒരു ഗുണം ആ ഗുണങ്ങളെ സ്വാധീനിക്കുകയാണ് ചെയ്യുന്നത്. ആ ഗുണങ്ങളാൽ ബദ്ധനാകാണ് ചെയ്യുന്നത് ജീവാത്മാവ്. ഇനി ഓരോ ഗുണത്തെ കുറിച്ച് പറയാണ്. തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശാഗമനാമയം സുഖസംഖ്യേന പശ്ചാത്തി ജ്ഞാനസംഖ്യേന ചാനഘ. ഹേ പുണ്യാത്മാവേ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ഭക്തരാക്കപ്പെടും. അപ്പൊ ഇവിടെ പറയുന്നത് സത്വഗുണം എങ്ങനെയാണ്? മറ്റുള്ള ഗുണങ്ങളെ അപേക്ഷിച്ച് സത്വഗുണം വിശുദ്ധമാണ്.
സത്വഗുണം പ്രകാശമാനമാണ്, എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം നൽകുന്നതുമാണ് സത്വഗുണം. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവര് സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ഭക്തരാക്കപ്പെടാണ്. അപ്പൊ വിശുദ്ധമാണ്. മറ്റുള്ള ഗുണങ്ങളെ അപേക്ഷിച്ച് സത്വഗുണം വിശുദ്ധമാണ്, അത് പ്രകാശമാനമാണ്, എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം നൽകുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവരെ എങ്ങനെയാണ്? സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടുമാണ് ആരെ ബന്ധിപ്പിക്കുന്നത്? സത്വഗുണത്തിലുള്ളവരെ ബന്ധിപ്പിക്കുന്നത്. ഒരു ജീവാത്മാവ് സത്വഗുണ അവസ്ഥയിലാകുമ്പോൾ താൻ മറ്റുള്ളവരെക്കാൾ ജ്ഞാനത്തിൽ മുന്നേറിയവനെന്നും അങ്ങനെ അവരെക്കാൾ ഉത്കൃഷ്ടനായിരിക്കുന്നു എന്നുമുള്ള അഹങ്കാരം അയാളെ ബാധിച്ചേക്കാം. അങ്ങനെ അയാൾ ഭക്തനാകുന്നു. ഇതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ആര്? ശാസ്ത്രജ്ഞന്മാരും തത്വചിന്തകന്മാരും ഒക്കെ. അപ്പൊ ജീവാത്മാവ് സത്വഗുണത്തിലാവുമ്പോ എന്താണ്? മറ്റുള്ളവരെക്കാൾ ജ്ഞാനം നേടിയ വ്യക്തിയായിരിക്കും സത്വഗുണത്തില്. അപ്പൊ തനിക്ക് മറ്റുള്ളവരെക്കാൾ ജ്ഞാനത്തിൽ മുന്നേറിയവനാണെന്നും അങ്ങനെ അവരെക്കാൾ ശ്രേഷ്ഠനാണ് ഞാനെന്നുള്ളൊരു അഹങ്കാരം ആർക്കുണ്ടാവും? ഈ സത്വഗുണത്തിലുള്ളവരിൽ ഉണ്ടാവും. അപ്പൊ ഓട്ടോമാറ്റിക്കലി അവരെങ്ങനെയാണ്? ആ സത്വഗുണം കൊണ്ട് അവര് ബന്ധിക്കപ്പെടാണ് ചെയ്യുന്നത്. അതിനുള്ള ഉദാഹരണമായിട്ട് നമുക്ക് ആരെ പറയാം? ശാസ്ത്രകാരന്മാരെയും തത്വചിന്തകരെയൊക്കെ പറയാനായിട്ട് സാധിക്കും. രാജോ രാഗാത്മകം വിധി തൃഷ്ണാ സംഘാസമുദ്ഭവം തന്നിഭക്താദി കൗന്ദേയ കർമ്മ സംഘേന ദേഹിനം. അല്ലയോ കുന്തി നന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നതാണ് രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. അപ്പൊ അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നതാണ് എന്ത്? രജോ ഗുണം എന്ന് പറയുന്നത്. അളവറ്റ തൃഷ്ണയിൽ നിന്നാണ് എന്തുണ്ടാകുന്നത്? രജോ ഗുണം ഉണ്ടാകുന്നത്. അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നതാണ് രജോ ഗുണം. ആ ദേഹസ്ഥനായ ജീവാത്മാവിനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിലാണ് ആരെ കുടുക്കിയിടുന്നത്? രജോ ഗുണത്തിലുള്ളവരെ കുടുക്കിയിടുന്നത്. ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യാണ് ആര്? ഈ ഗുണത്തിലുള്ളവർ. അവർക്ക് അളവറ്റ തൃഷ്ണ, ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും. അതിൽ നിന്നുണ്ടാകുന്നതാണ് രജോ ഗുണം. അത് ഫലോദിഷ്ടമായ കർമ്മങ്ങൾ, നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളിലാണ് ആരെ കൊടുക്കുന്നത്? ഈ രജോ ഗുണത്തിലുള്ളവരെ കൊടുക്കുന്നത്. അപ്പൊ രജോ ഗുണത്തിലുള്ളവർക്ക് രണ്ട് പ്രത്യേകതകൾ ഉണ്ടാവും. ഒന്ന് പറഞ്ഞ പോലെ ഫലോദിഷ്ട കർമ്മങ്ങളിൽ ആസക്തി ഉണ്ടാവും, ഫലം ആഗ്രഹിച്ചുകൊണ്ടായിരിക്കും കർമ്മങ്ങൾ ചെയ്യുന്നത്. രണ്ടാമത്തത് സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ആസക്തി, അതും രജോ ഗുണത്തിന്റെ സ്വഭാവമാണ്. സ്ത്രീക്ക് പുരുഷനിലും പുരുഷന് സ്ത്രീയിലും ഒരു ആകർഷണം ഉണ്ടാകുന്നതും എന്താണ്? രജോ ഗുണത്തില് കാണുന്നതാണ് ഇതും. തമസ്ത്വജ്ഞാനജം വിധി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാഭി തന്നിഭക്താദി ഭാരത. ഭാരതപുത്ര, അജ്ഞാനജന്യമായ തമോ ഗുണമാകട്ടെ സർവശരീരങ്ങളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. അപ്പൊ തമോ ഗുണമാണെങ്കിലോ സർവശരീരങ്ങളെയും വ്യാമോഹിപ്പിക്കുന്നതാണ് തമോ ഗുണം. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധ ജീവാത്മാവിനെ കുടുക്കിയിടുന്നു. അപ്പോ തമോ ഗുണം എന്ന് പറയുന്നത് സർവ്വജീവികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ് എന്ത്? തമോ ഗുണം. ആ ഗുണത്തിന്റെ ഫലങ്ങളായിട്ടുള്ളത് എന്താണ്? പ്രമാദം, അലസത, നിദ്ര. മൂന്ന് കാര്യങ്ങളാണ് തമോ ഗുണത്തിലുള്ളവരിൽ കാണുന്നത്. ഒന്ന് പ്രമാദം, അലസത, നിദ്ര. അങ്ങനെ ആ ജീവാത്മാവിനെ കുടുക്കിയിടുന്നതാണ് എന്ത്? ഇതിലൂടെ. തമോ ഗുണത്തിലുള്ളവര് പ്രമാദം, അലസത, നിദ്രയിലൂടെയാണ് ബദ്ധ ജീവാത്മാവിനെ തമോ ഗുണത്തില് കുടുക്കിയിടുന്നത്. അപ്പൊ തമോ ഗുണത്തിന്റെ ലക്ഷണങ്ങൾ പറയുന്നത് പ്രമാദം, അലസത, നിദ്ര എന്ന് എന്ത് തമോ ഗുണത്തിലുള്ളവരില് കാണുന്നത്. ഒരു ഉദാഹരണം പറയുന്നത്, തന്റെ മുത്തച്ഛൻ മരിച്ചു, അതുകൊണ്ട് താനും മരിക്കുമെന്ന് എല്ലാവർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. മനുഷ്യൻ നശ്വരനാണ്, അവന് പിറക്കുന്ന മക്കളും മരിച്ചു പോകും. ആ മരണം സുനിശ്ചിതമായിട്ടുള്ളതാണ്. അപ്പൊ എല്ലാവർക്കും എന്തുണ്ട്? മരണമുണ്ട്. മരണമില്ലാത്ത ആരും എവിടെ ഇല്ല? ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഇല്ല. അപ്പൊ അതുകൊണ്ട് എല്ലാവരും മരിക്കുന്നുള്ളത് നിശ്ചയമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ആളുകൾ എന്ത് ചെയ്യുന്നു? ഉന്മത്തന്മാരായതുപോലെ പണം വാരിക്കൂട്ടുന്നു, രാവും പകലും കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ശാശ്വതനായിട്ടുള്ള ആത്മാവിനെ കുറിച്ച് ചിന്തിക്കുന്നതേ ഇല്ല. ഉന്മാദം തന്നെയാണിത്. ആ ഉന്മാദം ബാധിച്ചവരെന്താണ്? ആധ്യാത്മിക ജ്ഞാനമാർഗത്തിൽ പുരോഗമിക്കാനായിട്ട് ഒട്ടും താല്പര്യം കാണിക്കാതെ എന്തിന്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്നു? പണം വാരിക്കൂട്ടാനും കഠിന പ്രയത്നങ്ങൾ ചെയ്യാനും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ആത്മാവിനെ കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. ഈ ജീവാത്മാവ് ചിന്തിക്കുന്നില്ല. അപ്പൊ ആധ്യാത്മിക ജ്ഞാനത്തിൽ പുരോഗതി പ്രാപിക്കാനായിട്ട് അവർക്ക് ഒട്ടും താല്പര്യം കാണില്ല. ഏത് ഗുണത്തിലുള്ളവർക്ക്? തമോ ഗുണത്തിലുള്ളവർക്ക്. ഇനി എങ്ങനെയാണ് ഓരോ ഗുണത്തിലുള്ളവരും ബന്ധിക്കപ്പെടുന്നത് എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. സത്വം സുഖേ സംജയതി രജ കർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ തൂ തമഃ പ്രമാദേ സംജയത്യുത. അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുക. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ട് ഒരാളെ ബന്ധിക്കുന്നു.
ഇവിടെ പറയുന്നത് സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുന്നു, രജോ ഗുണമാണെങ്കിലോ കാമ്യകർമ്മങ്ങൾ കൊണ്ട് ബന്ധിക്കുന്നു, ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാണെങ്കിലോ ഉന്മാദം കൊണ്ടാണ് ഒരാളെ ബന്ധിക്കുന്നത്. അപ്പൊ ഇവിടെ സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോ രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ട് ബന്ധിക്കുന്നു, ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാണെങ്കിലോ ഉന്മാദം കൊണ്ടും ഒരാളെ ബന്ധിക്കുന്നു. അപ്പൊ 3 ഗുണത്തിലും ബന്ധനം തന്നെയാണ്. സത്വഗുണത്തിലൂടെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോ രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ട് ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നു, അതാണ് കാമ്യകർമ്മങ്ങൾ, അതിലൂടെ ബന്ധിക്കുന്നു. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാണെങ്കിലോ ഉന്മാദം കൊണ്ടാണ് ബന്ധിക്കുന്നത്. അപ്പൊ 3 ഗുണം എങ്ങനെയാണ്? ബന്ധനം തന്നെയാണ്. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചത്തില് ഉള്ള 3 ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ പ്രപഞ്ചത്തിലെ 3 ഗുണങ്ങളും നമ്മൾ ബന്ധനം തന്നെയാണ്. പക്ഷെ ഈ മൂന്നെണ്ണത്തിനും താരതമ്യപ്പെടുത്തുമ്പോ ഏറ്റവും ബെറ്റർ ഏതാന്ന് പറയാം? സത്വഗുണാണെന്ന് പറയാം. പക്ഷെ അതിന്റെ അർത്ഥം സത്വഗുണം നല്ലതെന്നല്ല. പക്ഷെ മറ്റു 2 ഗുണങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഏറ്റവും നല്ലത് ഏതാണ്? സത്വഗുണമാണ്. നമുക്ക് എത്തേണ്ടത് എവിടൊക്കെയാണ്? ഈ ഭൗതിക പ്രപഞ്ചത്തിന് അപ്പുറത്തുള്ള ഒരു ഗുണം. അതാണേത്? വിശുദ്ധ സത്വഗുണം. വിശുദ്ധ അതിലേക്കാണ് നമ്മൾ എത്തേണ്ടത്. പക്ഷെ ഈ ഭൗതിക പ്രപഞ്ചത്തില് ഭൗതിക പ്രകൃതിയിൽ നിൽക്കുമ്പോ അതിൽ ഏറ്റവും ബെസ്റ്റ് ഏതാണ്? സത്വഗുണാണ്. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ആ സത്വഗുണത്തിലേക്ക് മാറാനായിട്ട് നമ്മൾ ആദ്യം ശ്രമിക്കുന്നു. അപ്പൊ അവിടെ എത്തിയിട്ട് വേണം നമുക്ക് അതിന്റെ അപ്പുറത്തേക്ക് കടക്കാൻ വേണ്ടിട്ട്. രജസ്തമശ്ചാഭിഭൂയ സത്വം ഭവതി ഭാരത, രജസത്വം തമശ്ചൈവ തമസത്വം രജസ്തഥ. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ് തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറുന്നു. ഇപ്പൊ ചിലപ്പോ ഇനി 3 ഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നു. ഈ 3 ഗുണങ്ങളും ആരിലുണ്ട്? നമ്മളിൽ ഓരോരുത്തരിലും ഈ 3 ഗുണങ്ങളുണ്ട്. ചിലപ്പോ സത്വഗുണം രജസമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും, ചിലപ്പോ രജോ ഗുണം സത്വ തമോ ഗുണങ്ങളെ തോൽപ്പിച്ച് മുന്നേറും, ചിലപ്പോ തമോ ഗുണം രജസും സത്വഗുണത്തെയും തോൽപ്പിച്ച് മുന്നേറും. ഇങ്ങനെ ഈ വിധത്തില് ഈ 3 ഗുണങ്ങളും തമ്മിൽ ആധിപത്യത്തിനുള്ള മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവര് 3 ഗുണങ്ങളും തമ്മിലുള്ള മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഓരോ ഗുണവും മറ്റു 2 ഗുണങ്ങളെ പിന്നിലാക്കിക്കൊണ്ട് മുന്നിലാവാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ 3 ഗുണങ്ങളും ആരിലുണ്ട്? ഓരോരുത്തരിലും ഉണ്ട്. ഈ ഗുണങ്ങളെ മറികടക്കാനാണ് ശ്രമിക്കുക. അപ്പൊ ഈ 3 ഗുണങ്ങളും തമ്മിലുള്ള മത്സരം നിലനിൽക്കുകയാണ്. അപ്പൊ ഈ ഭൗതിക പ്രകൃതിക്ക് ഈ 3 ഗുണങ്ങൾ ഉണ്ടെങ്കിലും സ്ഥിരനിശ്ചയമുള്ളവർക്ക് എന്താക്കാൻ സാധിക്കും? ഈ സത്വഗുണത്താൽ അനുഗ്രഹീതരാകാൻ സാധിക്കും. അതിനെയും അതിക്രമിച്ച ആ വസുദേവ അവസ്ഥ വിശുദ്ധ സത്യത്തിലേക്ക് എത്താൻ സാധിക്കും. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് സത്വ രജോ തമോ ഗുണങ്ങൾ. അപ്പൊ ദൃഢനിശ്ചയമുള്ളവർക്ക് ആദ്യം എന്ത് ചെയ്യാം? ആ സത്വഗുണത്തിൽ നിൽക്കാം, സത്വഗുണത്തിൽ അനുഗ്രഹീതരാകാം. അതിനെയും അതിക്രമിച്ചിട്ടുള്ള പിന്നെ അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം? അതിനെയും അതിക്രമിച്ച ആ വസുദേവ അവസ്ഥ എന്ന ആ വിശുദ്ധ സത്യത്തിൽ എത്താനായിട്ടും സാധിക്കും. സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായത്തെ, ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃതം മിത്യുത. ശരീരത്തിന്റെ എല്ലാ ദ്വാരങ്ങളും ജ്ഞാനത്താൽ പ്രകാശിതമാകുമ്പോൾ സത്വഗുണത്തിന്റെ പ്രഭാവം അനുഭവപ്പെടുന്നു. അപ്പൊ ശരീരത്തിന്റെ എല്ലാ ദ്വാരങ്ങളും ജ്ഞാനം കൊണ്ട് പ്രകാശിതമാകുമ്പോൾ എന്ത് സംഭവിക്കും? സത്വഗുണത്തിന്റെ പ്രഭാവം അനുഭവപ്പെടാൻ തുടങ്ങും. ശരീരത്തിന്റെ എല്ലാ ദ്വാരങ്ങളും എന്ന് പറഞ്ഞാൽ എത്രയാണ്? 9 ദ്വാരങ്ങളാണ് ശരീരത്തിനുള്ളത്. ആ 9 ദ്വാരങ്ങളിലൂടെ ആ സ്വാത്വികത ലക്ഷണങ്ങൾ പ്രകാശിതമാകുമ്പോൾ മനുഷ്യൻ എന്തിനാണെന്ന് പറയാൻ നമുക്ക്? സത്വഗുണ സമ്പന്നനാണെന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തി എങ്ങനെയായിരിക്കും? കാര്യങ്ങൾ ശരിയായ രീതിയിൽ നോക്കിക്കാണും, കേൾക്കുന്നതും അനുഭവിക്കുന്നതൊക്കെ ശരിയായ രീതിയിലായിട്ടായിരിക്കും. ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും പരിശുദ്ധനായിരിക്കും ആ വ്യക്തി. അങ്ങനെയുള്ളവർക്ക് എന്താണ്? ആ സത്വഗുണത്തിന്റെ പ്രഭാവം അനുഭവപ്പെടാനായിട്ട് സാധിക്കും. സാത്വികമായ രീതിയിലായിരിക്കും നടക്കുന്നത്. ലോഭ പ്രവൃത്തിരാരംഭ കർമ്മണാമശമസ്പൃഹ രജസ്തേതാനി ജായന്തേ വിവൃതേ ഭരതർഷഭ. ഹേ ഭരതശ്രേഷ്ഠ, രജോ ഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ നേരെ മറിച്ച് രജോ ഗുണമാണ് നമ്മളിൽ വർദ്ധിക്കുന്നതെങ്കിലോ നമുക്ക് അതിയായ ആസക്തി ഉണ്ടായിരിക്കും. പിന്നെ ഫലോദിഷ്ട പ്രവർത്തനങ്ങള്,
നമ്മള് ഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യും. കഠിനമായ പ്രയത്നം, നമ്മൾ കഠിനമായിട്ട് പ്രയത്നിച്ചു കൊണ്ടിരിക്കും. അടക്കാനാവാത്ത ആഗ്രഹങ്ങൾ, നമ്മളിൽ ആഗ്രഹങ്ങൾ എങ്ങനെയായിരിക്കും? അടക്കാനാവാത്ത ആഗ്രഹങ്ങള്, മോഹാവേശം. നമുക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് നേടണം എന്നുള്ളൊരു ലക്ഷ്യമായിരിക്കും ആർക്കുണ്ടാവുക? ഈ രജോ ഗുണത്തിലുള്ളവർക്ക്. എത്ര കിട്ടിയാലും തൃപ്തി ഉണ്ടാവുന്ന ഒരു സ്വഭാവം ആരിലുണ്ടാവില്ല? ഈ രജോ ഗുണത്തിലുള്ളവരിൽ ഉണ്ടാകില്ല. ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നു. അവരുടെ ആഗ്രഹങ്ങൾ വളരെ കൂടുതലായിരിക്കും. ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് എത്ര കഠിന പ്രയത്നം ചെയ്യാനും ആർക്കും മടി ഉണ്ടാവില്ല? ഈ രജോ ഗുണത്തിലുള്ളവർക്ക് യാതൊരു മടി ഉണ്ടാവില്ല. അതാണ് ആരുടെ ലക്ഷണം? ഈ രജോ ഗുണത്തിലുള്ളവരുടെ ലക്ഷണം. രജോ ഗുണ സ്വഭാവി തനിക്ക് കിട്ടിയിട്ടുള്ള സ്ഥാനത്തിൽ ഒരിക്കലും സംതൃപ്തനാകാറില്ല. അത് ഉയർത്താനായി ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കും. അപ്പൊ രജോ ഗുണത്തിലുള്ളവര് അവർക്ക് കിട്ടിയിട്ടുള്ള സ്ഥാനത്തിൽ ഒരിക്കലും സംതൃപ്തനായിരിക്കില്ല. അത് ഉയർത്താനായിട്ട് അവരെന്ത് ചെയ്യാണ്? പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നവരാണ് രജോ ഗുണത്തിലുള്ളവര്. അപ്രകാശോ പ്രവർത്തിശ്ച പ്രമാദോ മോഹ ഏവച താമസേതാനി ജായന്തേ വിവൃതേ കുരുനന്ദന. കുരുനന്ദന, തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. ഇനി തമോ ഗുണമാണ് നമ്മളിൽ വളരുന്നതെങ്കിലോ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം തുടങ്ങിയ വ്യാമോഹം തുടങ്ങിയ പ്രകടമാകും. അപ്പൊ തമോ ഗുണമാണ് നമ്മളിൽ വളരുന്നതെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല? തേജസ് ഉണ്ടാവില്ല. തേജസ് ഇല്ലെങ്കിൽ നമുക്ക് അവിടെ എന്തില്ല? അറിവില്ല, ജ്ഞാനമില്ല. പിന്നെന്താണ്? തമോ ഗുണത്തിലുള്ളവര് അകർമ്മണ്യത, നമുക്ക് കർമ്മം ചെയ്യാൻ യാതൊരു താല്പര്യം ഉണ്ടാവില്ല. നമുക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും, പക്ഷെ നമുക്ക് എന്തുണ്ടാവില്ല? കർമ്മം ചെയ്യാനുള്ള താല്പര്യം ഉണ്ടാവില്ല. പ്രമാദം, നമുക്ക് അലസത, അതൊക്കെ എന്തില് വരുന്നതാണ്? ഈ തമോ ഗുണത്തില് വരുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള ലക്ഷണങ്ങളാണ് ആരിൽ പ്രകടമാകുന്നത്? തമോ ഗുണത്തിലുള്ളവരില് കാണുന്നത്. ഇനി അടുത്തത് തമോ ഗുണത്തിലുള്ള ഈ 3 ഗുണത്തിലുള്ളവരുടെ പ്രവർത്തനങ്ങളും പിന്നെ അവരുടെ മരണത്തെ കുറിച്ചുമാണ് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നത്. ശ്ലോകം 14. യഥാ സ്വത്തെ പ്രവൃത്തേതു പ്രളയം യാതി ദേഹഭൃത് തദോത്തമവിദാം ലോകാൻ അമലാൻ പ്രതിപത്യതേ. സ്വാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തുന്നു. അപ്പൊ സ്വാത്വികർ മരണപ്പെടുമ്പോ എന്ത് സംഭവിക്കും? അവർക്ക് ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായിട്ടുള്ള ഉത്കൃഷ്ട ലോകങ്ങളിലേക്കാണ് ആര് പോകുന്നത്? സ്വാത്വികരെത്തുന്നത്. സ്വാത്വികര് മരിക്കുമ്പോ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായിട്ടുള്ള ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ആരെത്തും? സ്വാത്വികരായിട്ടുള്ളവർ മരണപ്പെടുമ്പോ അവർക്ക് എത്താനായിട്ട് സാധിക്കും. അമലാൻ എന്ന പദം ഇവിടെ പ്രസക്തമാണ്. രജസ് തമോ ഗുണങ്ങൾ തീണ്ടാത്തത് എന്നാണ് അതിനർത്ഥം. അപ്പൊ അമലാൻ എന്ന് പറഞ്ഞാൽ ഇതിന്റെ അർത്ഥം എന്താണ്? രജസ് തമോ ഗുണങ്ങൾ, രജോ ഗുണം തമോ ഗുണം ഇല്ലാത്തത് എന്നാണ് എന്തിന്റെ അർത്ഥം? അമലാൻ എന്ന് പറയുന്നത്. അതായത് മാലിന്യങ്ങൾ ഇല്ലാത്തത്. ഭൗതിക ലോകത്തിൽ എന്തുണ്ട്? മാലിന്യങ്ങളുണ്ട്. ഇവിടെ ഏറ്റവും പരിശുദ്ധമായ സത്വഗുണമാണ്. അപ്പൊ രജോ ഗുണത്തിലും തമോ ഗുണത്തിനും സത്വഗുണം, അതാണ് എന്തിൽ പറയുന്നത്? നമ്മൾ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങൾ പറയുന്നത്. അതിലേറ്റവും പരിശുദ്ധമായിട്ടുള്ളത് ഏതാണ്? ഭൗതിക ലോകത്തിൽ ഏറ്റവും പരിശുദ്ധമായ ഗുണം ഏതാണ്? സത്വഗുണാണ് അല്ലെ? അപ്പൊ സത്വഗുണം. അപ്പൊ ഇവിടെ അമലാൻ എന്ന് പറയുന്നത് എന്താണ്? മാലിന്യങ്ങൾ ഇല്ലാത്തത്. അപ്പൊ അതിലെ മാലിന്യം എന്ന് പറയുന്നത് ഏതാണ്? രജോ ഗുണവും തമോ ഗുണമാണ്. അമലാൻ മാലിന്യങ്ങൾ ഇല്ലാത്ത ഗുണമാണ് ഇവിടെ. രജോ ഗുണം തമോ ഗുണം ഇല്ലാത്തതാണ്. എന്താണ്? അതാണ് അമലാൻ എന്ന പദത്തിന് അർത്ഥാക്കുന്നത്. നമ്മൾ ഭാഗവതം എന്തെന്നറിയപ്പെടുക? അമലപുരാണം എന്നാണ് ഭാഗവതം അറിയപ്പെടുന്നത്. അപ്പൊ ഭാഗവതം അമലപുരാണം എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? രജോ തമോ ഗുണങ്ങൾ ഇല്ലാത്തത് അല്ലെ? ആ മാലിന്യങ്ങൾ ഇല്ലാത്തതാണ്. അപ്പൊ നമുക്ക് ഭാഗവതം നമ്മൾ ശ്രവിക്കും തോറും നമുക്ക് എന്ത് വന്നുകൊണ്ടിരിക്കും? നമ്മൾ ഏത് ഗുണത്തിൽ എത്തിക്കൊണ്ടിരിക്കും? സത്വഗുണത്തിലേക്ക് വരാൻ നമുക്ക് സാധിക്കും. എത്രത്തോളം നമ്മൾ ഭാഗവതം ശ്രവിക്കുന്നോ, ഭാഗവതം വായിക്കുന്നോ, നമ്മൾ ഏത് ഗുണത്തിലേക്ക് എത്തും? സത്വഗുണത്തിലേക്ക് നമുക്ക് ഉയരാനായിട്ട് സാധിക്കും. കാരണം അമല പുരാണം എന്നാണ് അതിന് പറയുന്നത്, ഭാഗവതത്തിന് പറയുന്നത്. രജസി പ്രളയം ഗത്വാ കർമ്മ സംഖ്യഷു ജായതേ തഥാ പ്രലീന തമസി മൂഢോ യോനീഷു ജായതേ. രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ ഫലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും. അപ്പൊ രജോ ഗുണത്തോടെയാണ് നമ്മൾ മരണപ്പെടുന്നെങ്കിലോ ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവർക്കിടയിലായിരിക്കും നമ്മൾ ജന്മമെടുക്കുക. തമോ ഗുണത്തോടെ മരിക്കുന്നവരാകട്ടെ മൃഗങ്ങളായിട്ടായിരിക്കും പിറക്കുന്നത്. അപ്പൊ രജോ ഗുണത്തോടെ മരിക്കുകയാണെങ്കിൽ നമ്മള് ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും. ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവർ എവിടെ ജന്മം എടുക്കുക? ഭൂമിയില്. അവര് രജോ ഗുണത്തോടെ മരിക്കുകയാണെങ്കിൽ നമ്മൾ എവിടെ വന്ന് ജന്മം എടുക്കും? ഭൂമിയിൽ വന്ന് ജന്മം എടുക്കും. പക്ഷെ തമോ ഗുണത്തിലുള്ള മരിക്കുകയാണെങ്കിലോ
മൃഗങ്ങളായിട്ടാണ് ജന്മമെടുക്കുക. ഇപ്പൊ ഒരു മനുഷ്യ ജന്മം കിട്ടിയിട്ട് ആ മനുഷ്യൻ ആ ജന്മത്തിന്റെ ഗുണം, അതായത് ആ ജന്മത്തിൽ ചെയ്യേണ്ട കാര്യങ്ങള് അത് ആ ജന്മത്തിന്റെ ശരിയായ രീതിയിൽ നമ്മൾ ഉപയോഗിച്ചില്ല എന്ന് വിചാരിക്കും. ഒരു മനുഷ്യ ജന്മം കിട്ടിയിട്ട് മനുഷ്യജന്മത്തിന്റെ ലക്ഷ്യം എന്താണ്? ഭക്തിയുടെ സേവനം ചെയ്ത് അല്ലെ, ഭക്തിയുടെ സേവനം ചെയ്യാ, ഭഗവാന് സേവനം ചെയ്യാ, ഭക്തിയുടെ സേവനം ചെയ്ത് പരമപദം പ്രാപിക്കുക. അല്ലെ, നമ്മള് ഭഗവാന് സേവനം ചെയ്യാന്നുള്ളതാണ് നമ്മളെ മനുഷ്യജന്മത്തിന്റെ ലക്ഷ്യം. ആ മനുഷ്യജന്മം കിട്ടിയിട്ട് നമ്മൾ അത് ചെയ്തില്ല, എന്നിട്ട് നമ്മൾ മരിക്കുകയാണെങ്കിൽ നമ്മൾ തമോ ഗുണത്തിലാണ് മരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ വീണ്ടും മനുഷ്യനായിട്ടാണോ ജന്മം എടുക്കുക? ഇല്ല, അല്ല, മൃഗങ്ങളായിട്ട് അല്ലെ. ആ മനുഷ്യജന്മം കിട്ടിയിട്ട് നമ്മളത് അതിൻ്റെതായ രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ പിന്നെ നമുക്ക് ആ ജന്മത്തിന്റെ ആവശ്യമില്ല. അപ്പൊ ഓട്ടോമാറ്റിക്കലി നമ്മൾ അടുത്ത ജന്മം എന്തിലേക്ക് പോകും? മൃഗങ്ങളായിട്ടായിരിക്കും നമ്മള് ജന്മം എടുക്കുന്നത്. ഒരിക്കൽ മനുഷ്യനായി ജനിച്ച് ജീവാത്മാവ് പിന്നീട് ഒരിക്കലും താഴ്ന്ന പടികളിലേക്ക് ഇറങ്ങിയില്ലെന്ന് ചിലർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. നമുക്കില്ല, കാരണം നമ്മളിത് പഠിച്ചാലും നമുക്കറിയാം. ചിലവരുടെ ഒരു ധാരണ എന്താണ്? മനുഷ്യനായിട്ട് ജന്മം വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും താഴ്ന്ന ജന്മത്തിലേക്ക് പോകേണ്ടി വരില്ല എന്നുള്ളൊരു തെറ്റിദ്ധാരണ ചിലർക്കുമുണ്ട്. തമോ ഗുണം വർദ്ധിക്കുമ്പോൾ മനുഷ്യൻ മരിച്ച ശേഷം മൃഗരൂപത്തിലുള്ള ജീവിതത്തിലേക്ക് തരം താഴ്ത്തപ്പെടുമെന്ന് ഈ ശ്ലോകം ചൂണ്ടിക്കാണിക്കുന്നു. അപ്പൊ ഈ ശ്ലോകത്തിൽ നമ്മൾ ആ തെറ്റിദ്ധാരണ മാറ്റിത്തരാണ്. മനുഷ്യജന്മം കിട്ടിയാൽ പോലും നമ്മള് ഏതാണ് തമോ ഗുണത്തിലുള്ള സ്വഭാവമാണ് നമ്മളിൽ ഉള്ളതെങ്കിൽ ആ മനുഷ്യൻ മരിച്ച ശേഷം ഏതിലേക്ക് പോകും? മൃഗരൂപത്തിലേക്ക് തരം താഴ്ത്തപ്പെടുമെന്നാണ് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് ഭഗവാൻ. ഇങ്ങനെ അധപതിച്ച നിലയിൽ നിന്ന് പരിണാമ പ്രക്രിയയിലൂടെ അയാൾക്ക് വീണ്ടും മനുഷ്യ ജീവിതത്തിലേക്ക് ഉയർന്നു വരും. അങ്ങനെ മനുഷ്യജന്മം കിട്ടി, അതിനുശേഷം തമോ ഗുണപ്രകാരം എന്ത് വന്നു? വീണ്ടും അടുത്തൊരു ജന്മം മൃഗജന്മമായിട്ട് കിട്ടി, മൃഗത്തിന്റെ ജന്മം എടുക്കേണ്ടതായിട്ട് വന്നു. പിന്നെ ആ മൃഗജന്മത്തിന് പരിണാമ പ്രക്രിയയിലൂടെ വീണ്ടും ആരായിട്ട് വരാം? മനുഷ്യനായിട്ട് ഉയർന്നു വരാനായിട്ട് സാധിക്കും. എന്നിട്ടും പിന്നെ നമ്മൾ ഇത് തന്നെയാണ് ചെയ്യണമെന്ന് വെച്ചാലോ വീണ്ടും നമ്മൾ അതിലേക്ക് തന്നെ പോയിക്കൊണ്ടേയിരിക്കും. അതാണ് നമ്മൾ ക്ഷീണേ പുണ്യ മർത്തിലോകം വിശുദ്ധി. നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു? നമ്മൾ വീണ്ടും മനുഷ്യനായിട്ട് ജന്മം എടുക്കും, നമ്മൾ ചെയ്ത കർമ്മം അനുസരിച്ച് മൃഗമായിട്ടോ എങ്ങനെ ജന്മം എടുക്കും, പിന്നെ അതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. കർമ്മണ സുഹൃതസ്യാഹു സാത്വികം നിർമ്മലം ഫലം രജസസ്തു ഫലം ദുഃഖം അജ്ഞാനം തമസാ ഫലം. സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്, അത് സ്വാത്വിക ഗുണത്തിലാണെന്ന് പറയപ്പെടുന്നു. രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ദുഃഖമാകുന്നു. തമോ ഗുണത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഫലം മൗഢ്യവും അജ്ഞാനവുമാണ്. അപ്പൊ സത്കർമ്മത്തിന്റെ ഫലം എങ്ങനെയാണ്? എപ്പോഴും വിശുദ്ധമായിരിക്കും. സത്കർമ്മത്തിലുള്ളവർ നമ്മൾ പറഞ്ഞു ജ്ഞാനം കൊണ്ടും പിന്നെന്താണ് ജ്ഞാനം കൊണ്ടും സുഖം കൊണ്ടും ബന്ധിക്കപ്പെട്ടതാണെന്ന് അല്ലെ. അപ്പൊ പിന്നെ അവര് കാര്യങ്ങളെയൊക്കെ ശരിയായ രീതിയിൽ നോക്കി കാണുന്നവരാണെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ സത്കർമ്മത്തിന്റെ ഫലം എങ്ങനെയായിരിക്കും? വിശുദ്ധമായിരിക്കും. സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്. അത് സാത്വികതാ ഗുണത്തിലാണ് എന്ത് വരുന്നത്? സത്കർമ്മത്തിന്റെ ഫലം വരുന്നത്. രജോ ഗുണത്തിലാണെങ്കിലോ ദുഃഖമാണ്. കാരണം രജോ ഗുണത്തിലുള്ളവർക്ക് ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും. അപ്പൊ അതിനനുസരിച്ചാണ് അവരുടെ ഓരോ പ്രവർത്തികൾ നടക്കുന്നത്. അപ്പൊ അവർ ആഗ്രഹിച്ച പോലെ അത് നടന്നില്ലെങ്കിൽ അവർക്ക് ഓട്ടോമാറ്റിക്കലി എന്ത് സംഭവിക്കും? ദുഃഖം വരും. അതുകൊണ്ട് തന്നെ രജോ ഗുണത്തിലുള്ള വ്യക്തികളുടെ പ്രവർത്തികളുടെ ഫലം എങ്ങനെയാകാം? ദുഃഖമാകാം. തമോ ഗുണത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഫലം മൗഢ്യവും അജ്ഞാനവുമാണ്. അപ്പൊ തമോ ഗുണത്തിലുള്ളവരുടെ ആണെങ്കിലോ അവരുടെ പ്രവർത്തികളുടെ ഫലം മൗഢ്യമായിരിക്കും, അജ്ഞാനം നിറഞ്ഞതായിരിക്കും. അവർ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് അവർക്കും ഒരു പ്രയോജനം ഉണ്ടാവില്ല, മറ്റുള്ളവർക്കും ഒരു പ്രവൃത്തി ഉണ്ടാവില്ല. കാരണം അവർ അജ്ഞരായതുകൊണ്ട് അവർക്ക് ഒന്നിനെ കുറിച്ചും ഒരു അറിവുണ്ടാവില്ല, ഒരു ധാരണ അവർക്ക് ഉണ്ടാവില്ല. അപ്പൊ അവർ ചെയ്യുന്ന പ്രവൃത്തിയിലും അങ്ങനെ തന്നെയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവർ ചെയ്യുന്നത് കൊണ്ട് അവർക്കും ഗുണം ഉണ്ടാവില്ല, മറ്റുള്ളവർക്കും യാതൊരു ഗുണം ഉണ്ടാവണമെന്നില്ല. പ്രജകളേവരും ജന്മങ്ങളിൽ മൃഗങ്ങളാക്കാൻ സഹായിക്കുന്ന മനുഷ്യ സംസ്കാരം തീർച്ചയായും മനുഷ്യരുടേതല്ല. ഇന്നത്തെ മാനവ സംസ്കാരം രജസ്തമോ ഗുണങ്ങളാൽ അങ്ങേയറ്റം വഴിപിഴയ്ക്കപ്പെട്ടതാണ്. ആപത്കരമാണ് ഈ കാലം. മനുഷ്യവർഗത്തെ ഒരു മഹാവിപത്തിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി സുലളിതമായ കൃഷ്ണാവബോധ പ്രക്രിയയ്ക്ക് നയിക്കാൻ എല്ലാ രാഷ്ട്രങ്ങളും ശ്രദ്ധിക്കണം. അപ്പൊ സാധാരണ ഇവിടെ പറയുന്നത് എന്താണ്? പ്രജകളെ എല്ലാവരും മൃഗങ്ങളാക്കാൻ സഹായിക്കുന്ന ഒരു മനുഷ്യ സംസ്കാരം ഒരിക്കലും ആരുടേതല്ല, മനുഷ്യരുടേതല്ല. അപ്പൊ നമ്മളെ ഇന്നത്തെ സംസ്കാരത്തെ കുറിച്ച് പറഞ്ഞു. ഇന്നത്തെ മാനവ സംസ്കാരം രജോ തമോ ഗുണങ്ങളാൽ അങ്ങേയറ്റം വഴിപഴിക്കപ്പെട്ടതാണ് എന്ത്? നമ്മളെ ഇന്നത്തെ സംസ്കാരം. അത് എല്ലാ ജനങ്ങളെയും മൃഗങ്ങളാക്കാൻ സഹായിക്കുന്ന രീതിയിലുള്ള സംസ്കാരമാണ് എന്തത്തെ നമ്മുടെ സംസ്കാരം. അത് ആപത്കരമായിട്ടുള്ള ഒരു കാലമാണ് ഇപ്പോഴത്തെ. അപ്പൊ അതുകൊണ്ട് മനുഷ്യവർഗത്തിന്റെ ആ മഹാവിപത്തിൽ നിന്നും എല്ലാവരെയും സംരക്ഷിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? സുലളിതമായ കൃഷ്ണാവബോധ പ്രക്രിയയിലേക്ക് നയിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പൊ എല്ലാവരും
അത്രയും ലളിതമായിട്ടുള്ള ഒരു പ്രക്രിയയാണ് എന്ത് കൃഷ്ണാവബോധം. ആ കൃഷ്ണാവബോധത്തിലേക്ക് എല്ലാ മനുഷ്യവർഗത്തിനെയും ആ മഹാവിപത്തിൽ നിന്ന് രക്ഷിക്കണമെങ്കിൽ ആ കൃഷ്ണാവബോധ പ്രക്രിയയിലേക്ക് നയിക്കാനായിട്ട് എല്ലാ രാഷ്ട്രങ്ങളും ശ്രമിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. സത്വ സംജായതേ ജ്ഞാനം രജസോ ലോപ ഏവച പ്രമാദ മോഹ തമസോ ഭവദോ ജ്ഞാനമേവച. സത്വഗുണത്തിൽ നിന്ന് യഥാർത്ഥമായ ജ്ഞാനവും രജോ ഗുണത്തിൽ നിന്ന് ലോഭവും തമസിൽ നിന്ന് പ്രമാദവും മോഹ മൗഢ്യവും ഉണ്ടാകുന്നു. അപ്പൊ സത്വഗുണത്തിൽ നിന്നാണ് എന്ത് വരുന്നത്? യഥാർത്ഥ ജ്ഞാനം. സത്വഗുണത്തിന്റെ ലക്ഷണമാണ് എന്ത്? ജ്ഞാനം. സത്വഗുണത്തിൽ നിന്ന് ജ്ഞാനം. രജോ ഗുണത്തിൽ എന്താണ്? ആഗ്രഹങ്ങള്, ഭൗതികമായ കാര്യങ്ങളോടുള്ള ആഗ്രഹങ്ങൾ. അപ്പൊ ലോഭം. രജോ ഗുണത്തിൽ നിന്ന് ലോഭം. തമസിൽ നിന്ന് എന്താണ്? പ്രമാദം, മോഹ മൗഢ്യം, ഉന്മേഷ ഇല്ലായിക, അകർമ്മണ്യത. ഇതൊക്കെയാണ് എന്തിൽ വരുന്നത്? തമോ ഗുണത്തിൽ വരുന്നത്. അപ്പൊ 3 ഗുണത്തിലും ഉണ്ടാകുന്നത്. സത്വഗുണത്തിൽ യഥാർത്ഥമായ ജ്ഞാനം നേടുന്നു. രജോ ഗുണത്തില് ഭൗതികമായ ആഗ്രഹങ്ങളിലാണ് അവർക്ക് താല്പര്യം വരുന്നത്. തമോ ഗുണത്തിലുള്ളവരെങ്ങനെയായിരിക്കും? പ്രമാദം, മോഹം, മൗഢ്യമായിട്ടുള്ളവർ. അവരൊക്കെ എങ്ങനെയാണ്? മൗഢ്യം നിറഞ്ഞവരായിരിക്കും തമോ ഗുണത്തിലുള്ളവര്. അലസന്മാരായിരിക്കും. ജനങ്ങളിൽ ഭൂരിപക്ഷത്തിനും സമൃദ്ധിയും സന്തുഷ്ടിയും വർദ്ധിച്ചില്ലെന്ന് വന്നാൽ പോലും സമൂഹത്തിൽ ചെറിയൊരു ശതമാനമെങ്കിലും കൃഷ്ണാവബോധം വളർത്തി സത്വഗുണത്തിലായാൽ ലോകത്തിൽ ഒട്ടേറെ ഐശ്വര്യം സമാധാനം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ജനങ്ങളില് ഭൂരിപക്ഷത്തിനും എന്താണ്? ഇപ്പൊ നമുക്ക് എല്ലാവർക്കും സമൃദ്ധിയും സന്തുഷ്ടിയും വർദ്ധിക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കണമെന്നില്ല, എല്ലാവർക്കും ഇതിലേക്ക് വരണമെന്നില്ല. പക്ഷെ ഒരു ചെറിയൊരു ശതമാനമെങ്കിലും കൃഷ്ണാവബോധത്തിൽ വന്നു കഴിഞ്ഞാൽ, ആ കൃഷ്ണാവബോധത്തിലൂടെ സത്വഗുണം വളർത്തിയെടുത്തു കഴിഞ്ഞാൽ ലോകത്തിൽ ഒട്ടാകെ ഐശ്വര്യ സമാധാനം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് ഈ ലോകത്തിലുള്ള എല്ലാവരും നമുക്ക് എന്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കണമെന്നില്ല? കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കണമെന്നില്ല. പക്ഷെ സമൂഹത്തിന്റെ ഒരു ചെറിയ ശതമാനം നമുക്ക് ആ കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവന്നു ആ സത്വഗുണത്തിൽ എത്തിക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ഈ ലോകത്തിൽ ഒട്ടാകെ ഐശ്വര്യം സമാധാനം ഉണ്ടാക്കാൻ സാധിക്കും. മറിച്ച് രജോ തമോ ഗുണങ്ങളിലാണ് ജനങ്ങൾ മുഴുകുന്നതെങ്കിൽ അവിടെ ഐശ്വര്യ സമാധാനം ഉണ്ടാകുന്ന സാധ്യമല്ല. അപ്പൊ തിരിച്ച് രജോ ഗുണത്തിലോ തമോ ഗുണത്തിലാണ് നാം മുഴുകുന്നതെങ്കിലോ അവിടെ എന്തുണ്ടാവണമെന്നില്ല? ഐശ്വര്യ സമാധാനം ഉണ്ടാകാനായിട്ട് സാധ്യമല്ല. അതുകൊണ്ടാണ് എന്ന് പറയുന്നത് ആ സത്വഗുണത്തിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രാവിലത്തെ സാധനകളെ കുറിച്ച് പറയുന്നത് അല്ലെ. ഇപ്പൊ മംഗളാരതി അറ്റൻഡ് ചെയ്യുന്നതും നാമം ജപിക്കുന്നതും ഭാഗവതം ക്ലാസ് കേൾക്കണം എന്നൊക്കെ പറയുന്നത് എന്തിനാണ്? ആ സത്വഗുണത്തിൽ എത്താൻ വേണ്ടി. കാരണം ഈ മൊത്തം പ്രപഞ്ചത്തെ നമുക്ക് മാറ്റാൻ സാധിച്ചില്ലെങ്കിലും ആ ലോകത്തിന്റെ ചെറിയൊരു ശതമാനത്തെ നമുക്ക് മാറ്റാൻ സാധിച്ചു കഴിഞ്ഞാൽ, കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്താണ്? ആ ലോകത്തിൽ ഒട്ടാകെ അതിന്റെ സമാധാനം ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസ ജഗന്യ ഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസ. രാജസ സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരുന്നു. സാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് വരുന്നു. രാജസ പ്രകൃതിയിലുള്ളവർ ഭൂലോകങ്ങളിൽ ജീവിക്കുകയും നീചമായ തമോ ഗുണത്തിന് അടിമപ്പെട്ടവർ നരകങ്ങളിൽ പോയി നിപതിക്കുകയും ചെയ്യുന്നു. അപ്പൊ സാത്വിക സ്വഭാവത്തിലുള്ളവര് ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് വരും. രാജസ പ്രകൃതിയിലുള്ളവര് ഭൂലോകങ്ങളിൽ ജീവിക്കും. നീചമായ തമോ ഗുണത്തിന് അടിമപ്പെട്ടവരാണെങ്കിലോ നരകങ്ങളിൽ പോയിട്ടാണ് നിപതിക്കുന്നത്. സാത്വികര് ഉത്കൃഷ്ട ലോകങ്ങളിലേക്കും രജോ ഗുണത്തിലുള്ളവര് ഭൂമിയിലേക്കും തമോ ഗുണത്തിലുള്ളവര് നരകങ്ങളിലും പോയിട്ട് നിപതിക്കുന്നു. ഇനി ഗുണങ്ങൾക്ക് അതീതനാവുക, അതാണ് ഭഗവാൻ പറഞ്ഞത്. ഈ 3 ഗുണങ്ങളെ മറികടക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിൽ എങ്ങനെയാ ചെയ്യേണ്ടതെന്നാണ് അടുത്ത ഭാഗത്തിൽ പറയുന്നത്. നാന്യം ഗുണേഭ്യ കർത്താരം യഥാ ദ്രഷ്ടാനുപശ്യതി ഗുണേഭ്യശ്ച പരം വേത്തി മദ്ഭാവം സോധിഗച്ഛതി. യാതൊരു കർമ്മത്തിനും പ്രകൃതിയുടെ ഈ ത്രിഗുണങ്ങളല്ലാതെ വേറെ കർത്താവില്ലെന്ന് ശരിയായി മനസ്സിലാക്കുകയും ഗുണങ്ങൾക്ക് അതീതനായ ഭഗവാനെ അറിയുകയും ചെയ്യുന്നവൻ എന്റെ ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കുന്നു. അപ്പൊ യാതൊരു കർമ്മത്തിനും എന്തില്ല? പ്രകൃതിയുടെ ഈ ഗുണങ്ങളല്ല. യാതൊരു കർമ്മത്തിനും പ്രകൃതിയുടെ ഈ ഗുണങ്ങളല്ലാതെ വേറെ കർത്താവില്ലെന്ന് ശരിയായി മനസ്സിലാക്കുകയും ഗുണങ്ങൾക്ക് അതീതനായ ഭഗവാനെ അറിയുകയും ചെയ്തവനാണ് ആര്? എന്റെ ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കാൻ സാധിക്കുന്നത്. അപ്പോ എല്ലാ കർമ്മത്തിനും യാതൊരു കർമ്മത്തിനും പ്രകൃതിയുടെ ഗുണങ്ങളല്ലാതെ വേറൊരു കർത്താവില്ല. അപ്പൊ എല്ലാ പ്രവർത്തികൾക്കും കാരണമാരാണ്? ഈ ഭൗതിക പ്രകൃതിയാണ് എന്ന് മനസ്സിലാക്കി ഗുണങ്ങൾക്ക് അതീതനായിട്ടുള്ള ഭഗവാൻ അറിയാം. ഈ 3 ഗുണങ്ങൾക്കും അതീതനായിട്ടുള്ളത് ആരാണ്? ഭഗവാനാണ്. ഭഗവാനെ അറിയാം. അങ്ങനെയുള്ളവർക്ക് ഭഗവാന്റെ ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ ആദ്യം നമുക്ക് എന്ത് മനസ്സിലാക്കണം? ഈ 3 ഗുണങ്ങളാണ് എല്ലാ പ്രവർത്തികൾക്കും കാരണം, അല്ലാതെ വേറൊരാളില്ല. പിന്നെ 3 ഗുണങ്ങൾ
മൂന്ന് ഗുണങ്ങൾക്ക് അതീതനായിട്ടുള്ള ഭഗവാനെ നമ്മൾ അറിയുക. അങ്ങനെയുള്ളവർക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കാനായിട്ട് സാധിക്കും. കൃഷ്ണനാണ് യഥാർത്ഥ ആധ്യാത്മികാചാര്യൻ. അങ്ങനെയുള്ള അദ്ദേഹം അർജുനന് ഈ ജ്ഞാനം നൽകി. അതുപോലെ ശരിക്കും കൃഷ്ണാവബോധം ഉദിച്ചവരിൽ നിന്ന് വേണം ത്രിഗുണങ്ങൾക്ക് അധിഷ്ഠിതമായ കർമ്മങ്ങളെ കുറിച്ചുള്ള ഈ ശാസ്ത്രം പഠിക്കാൻ, അല്ലെങ്കിൽ ജീവിതം വഴിപിഴച്ചു പോകും. അപ്പൊ യഥാർത്ഥ ആചാര്യൻ ആരാണ്? ഭഗവാനാണ്. അങ്ങനെ വേണം, അങ്ങനെയുള്ള ആചാര്യനിൽ നിന്നാണ് അർജുനന് എന്ത് കിട്ടിയത്? ഒരു ജ്ഞാനം നേടാനായിട്ട് സാധിച്ചത്. അതുപോലെ ശരിക്കും കൃഷ്ണാവബോധം ഉദിച്ച ഒരു വ്യക്തിയിൽ നിന്ന് വേണം നമ്മൾ എന്ത് മനസ്സിലാക്കാൻ? ഇത്തരത്തിലുള്ള ശാസ്ത്രങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട്. ത്രിഗുണങ്ങളെ കുറിച്ച് അധിഷ്ഠിതമായിട്ടുള്ള ഈ കർമ്മങ്ങളെ കുറിച്ചൊക്കെ ശാസ്ത്രം പഠിക്കണമെങ്കിൽ ആ കൃഷ്ണാവബോധം ഉദിച്ച ഒരു വ്യക്തിയിൽ നിന്ന് വേണം നമ്മൾ ഇതൊക്കെ പഠിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം വഴിപിഴച്ചു പോകും. അപ്പൊ യഥാർത്ഥത്തിലുള്ള ഒരു ആചാര്യനിൽ നിന്നാണ് അർജുനൻ എന്ത് നേടിയത്? ഈ ഒരു ജ്ഞാനം നേടിയത്. അതേപോലെ ശരിക്കും കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തിയിൽ നിന്ന് വേണം ഈ ത്രിഗുണങ്ങളെ കുറിച്ചുള്ള, അതിനധിഷ്ഠിതമായിട്ടുള്ള കർമ്മങ്ങളെ കുറിച്ചും ഉള്ള ഈ ശാസ്ത്രം നമുക്ക് പഠിക്കാനായിട്ട്. അതല്ലെങ്കിൽ നമ്മുടെ ജീവിതം വഴിപിഴച്ചു പോകും. അപ്പൊ വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശത്തിലൂടെ ഒരാൾക്ക് തന്റെ ആധ്യാത്മിക നിലയെക്കുറിച്ചും ഭൗതിക ശരീരത്തെക്കുറിച്ചും ഇന്ദ്രിയങ്ങളെ കുറിച്ചും അറിവ് നേടാൻ സാധിക്കും. അങ്ങനെ താൻ എങ്ങനെ ഈ ബന്ധനത്തിൽ പെട്ടുവെന്നും പ്രകൃതിയുടെ ഗുണങ്ങളാൽ എത്രത്തോളം ആയിട്ടുണ്ടെന്നും ഗ്രഹിക്കാൻ സാധിക്കും. അപ്പൊ ഒരു ഗുരുവിന്റെ ഉപദേശത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? നമ്മുടെ ആധ്യാത്മിക നില അറിയാൻ നമുക്ക് സാധിക്കും. പിന്നെ നമ്മുടെ ഭൗതിക ശരീരത്തെ കുറിച്ചും നമ്മുടെ ഇന്ദ്രിയങ്ങളെ കുറിച്ചും നമുക്ക് അറിവ് നേടാൻ സാധിക്കും. എങ്ങനെയാണ് നമ്മൾ ഈ ത്രിഗുണങ്ങളുടെ ബന്ധനത്തിൽ പെട്ടു എന്നുള്ളതും ഈ ഗുണങ്ങളിൽ എത്രത്തോളം നമ്മൾ ആകൃഷ്ടരായിട്ടുണ്ടെന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് ആരിലൂടെ സാധിക്കും? ഒരു ഗുരുവിലൂടെ സാധിക്കും. അപ്പൊ അർജുനൻ അടുത്തത് ചോദിക്കാണ്. എന്താണ് അർജുനൻ ചോദിക്കുന്നത്? അല്ല, അർജുനൻ ചോദിക്കുന്നല്ല അല്ലെ. അടുത്ത ശ്ലോകത്തില് ഭഗവാൻ പറയുന്നതാണ് ഗുണേനേതാന തീത്യത്രീൻ ദേഹി ദേഹ സമുദ്ഭവാൻ ജന്മ മൃത്യുജരാ ദുഃഖേർ വിമുക്തോ മൃതമശ്നുതേ. ശരീര സംബന്ധികളായ ഈ മൂന്ന് ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃത ആസ്വദിക്കാൻ സാധിക്കും. അപ്പൊ എങ്ങനെയാണോ നമുക്ക് ഈ ശരീര സംബന്ധികളായിട്ടുള്ള ഈ മൂന്ന് ഗുണങ്ങളെ അതിക്രമിക്കാൻ സാധിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ ആ ജീവാത്മാവിന്, ശരീരസ്ഥനായ ആ ജീവാത്മാവിന് ജനനം, മരണം, വാർദ്ധക്യം മുതലായ എല്ലാ ക്ലേശങ്ങളിൽ നിന്നും മുക്തനായിക്കൊണ്ട് ഈ ജീവിതത്തിൽ തന്നെ എന്ത് ചെയ്യാൻ സാധിക്കും? അമൃത ആസ്വദിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ശരീര സംബന്ധികളായ ഈ മൂന്ന് ഗുണങ്ങൾ, സത്വ രജോ താമ ഗുണങ്ങൾ അതിക്രമിക്കാൻ സാധിച്ചാല് ഒരു ശരീരസ്ഥനായ ജീവാത്മാവിന് ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ നമുക്ക് അമൃതം ആസ്വദിക്കാനായിട്ട് സാധിക്കും. ത്രിഗുണങ്ങളുടെ സ്വാധീനതാ വലയം ഭേദിച്ചു കഴിഞ്ഞാലാണ് മനുഷ്യൻ ഭക്തിനിഷ്ഠമായ സേവനത്തിൽ തൽപരനാകുന്നത്. അപ്പോ എപ്പോഴാണോ നമുക്ക് ഈ ത്രിഗുണങ്ങളുടെ ആ വലയം ഭേദിക്കാനായിട്ട് സാധിക്കുന്നത്, അപ്പോ ആ മനുഷ്യന് എന്ത് സാധിക്കും? ഭക്തിനിഷ്ഠമായ സേവനത്തില് താല്പര്യം വരും. അപ്പൊ ഈ മൂന്ന് ഗുണങ്ങളെ മറികടക്കുമ്പോഴാണ് ഭക്തിനിഷ്ഠമായിട്ടുള്ള സേവനത്തിന് താല്പര്യം വരുന്നത്. അപ്പൊ നമുക്ക് എന്ത് വേണം? ഈ മൂന്ന് ഗുണങ്ങളെ മറികടന്നാലാണ് നമുക്ക് സാധിക്കുക. അപ്പൊ ഈ മൂന്ന് ഗുണങ്ങളെ മറികടക്കേണ്ടത് അത്യാവശ്യമാണ് നമുക്ക്. അപ്പൊ അത് കേട്ടപ്പോ അർജുനൻ എന്താ ചോദിക്കുന്നത്? അർജുന ഉവാച കൈർലിംഗ്രൈസ്ത്രീൻ ത്രിഗുണാനേതാൻ അതീതോ ഭവതി പ്രഭോ കിമാചാര കഥം ചൈത്രാസ്ത്രീൻ ഗുണാനാതിവർത്തതേ. അർജുനൻ ചോദിച്ചു, പ്രഭോ, ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? എങ്ങനെയിരിക്കും അയാളുടെ പെരുമാറ്റം? അയാൾ എങ്ങനെ ഈ പ്രകൃതി ഗുണങ്ങളെ അതിക്രമിക്കുന്നു? അപ്പൊ മൂന്ന് ചോദ്യങ്ങളാണ് അർജുനനോട് ചോദിക്കുന്നത് ഭഗവാന്റെ അടുത്ത്. ഒന്ന്, ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പെരുമാറ്റം? അയാൾ എങ്ങനെയാണ് ഈ ഗുണങ്ങളെ അതിക്രമിക്കാൻ സാധിക്കുന്നത്? അപ്പൊ മൂന്ന് ഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങള്, അദ്ദേഹത്തിന്റെ പെരുമാറ്റം എന്താണ്, എങ്ങനെ അദ്ദേഹത്തിന് ഈ ത്രിഗുണങ്ങളെ മറികടക്കാൻ സാധിച്ചു എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. ഒന്ന്, ത്രിഗുണങ്ങൾ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ, അദ്ദേഹത്തിന്റെ പെരുമാറ്റം, ത്രിഗുണങ്ങൾ എങ്ങനെ അതിക്രമിക്കാനായിട്ട് സാധിച്ചു. മൂന്ന് ചോദ്യങ്ങളാണ് അർജുനൻ ചോദിക്കുന്നത്. അതിന് ഉത്തരം ഭഗവാൻ എങ്ങനെയാ കൊടുക്കുന്നത്?
ശ്രീ ഭഗവാനുവാച പ്രകാശം ച പ്രവൃത്തിം ച മോഹമേവാച പാണ്ഡവ ന ത്വേഷ്ടി സംപ്രവൃത്താനി ന നിവർത്താനി കാംക്ഷതി ഉദാസീനവദാസീനോ ഗുണൈര്യോ ന വിചാല്യത്തെ ഗുണോ വർത്തന്ത ഇത്യേവം യോവതിഷ്ഠത്യം ജ്ഞാനകവിദേ സമദുഃഖസുഖാ സ്വസ്ഥ സമലോഷ്ടാശ്മ കാഞ്ചനഃ തുല്യപ്രിയാ പ്രിയോ ധീരസ്തുല്യ നിന്ദാത്മ സംസ്തുതിഭിഃ മാനാപമാനയോസ്തുല്യം തുല്യോ മിത്രാദിപക്ഷയോ സർവാരംഭ പരിത്യാഗി ഗുണാതീതാ സ ഉച്യത്തെ. ഭഗവാൻ എന്താ പറയുന്നത്? ഹേ പാണ്ഡുപുത്ര അർജുന, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ, അവയുടെ അസാന്നിധ്യത്തിൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ. അപ്പോ പ്രകാശത്തിന്റെ അല്ലെങ്കിൽ ആസക്തിയുടെ അല്ലെങ്കിൽ വ്യാമോഹത്തിന്റെ സാന്നിധ്യത്തില് ഈ 3 കാരണം കൊണ്ടും ഒരു വ്യക്തിക്ക് വെറുപ്പുണ്ടാകുന്നില്ല. അതില്ലാത്ത സമയത്ത് അത് വേണമെന്നുള്ള ആഗ്രഹവും തോന്നുന്നില്ല. പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധനാവാതിരിക്കുക. പ്രകൃതി ഗുണങ്ങള് പലതരത്തിലുള്ള പ്രവർത്തികൾ ഉണ്ടാവും. അതിന്റെ പ്രതികരണങ്ങളില് നമ്മൾ എന്താകുന്നില്ല, നമ്മൾ പ്രക്ഷുബ്ധനാകുന്നില്ല, നമ്മൾ അതിനോട് പ്രതികരിക്കുന്നില്ല. പ്രകൃതിയുടെ ഗുണങ്ങൾ കൊണ്ടുണ്ടാകുന്ന പ്രതികരണങ്ങളിൽ നമ്മൾ ഒന്നും ചെയ്യുന്നില്ല, പ്രതികരിക്കുന്നില്ല. പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതരായിരിക്കുന്നതെന്നും മനസ്സിലാക്കിയിട്ട് ഉദാസീനനും അവയ്ക്ക് അതീതനുമായിട്ടിരിക്കുക. അപ്പൊ എല്ലാ പ്രവർത്തികൾക്കും കാരണം ആരാണ്? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഉദാസീനനായിട്ട് നമുക്ക് ഒന്നും ചെയ്യാനില്ല, പൈർഭാവത്തിൽ എല്ലാത്തിനും അതീതനായിട്ട് നമ്മൾ ഇരിക്കുക. ആത്മാനിഷ്ഠനായിട്ട് സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണാൻ സാധിക്കുക. ആത്മനിഷ്ഠനായിക്കൊണ്ട് നമുക്ക് എന്ത് സാധിക്കാണ്? സുഖത്തിനും ദുഃഖത്തിനും നമുക്ക് തുല്യമായിട്ട് കാണാൻ സാധിക്കുകയാണെങ്കിൽ ആരുടെ ദൃഷ്ടിയിലാണോ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലാത്തത്, ആർക്കാണോ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലാത്തത്, ആർക്കാണോ പ്രിയമായിട്ടോ അപ്രിയമായിട്ടോ യാതൊന്നുമില്ലാത്തത്, ആർക്കാണോ പ്രിയമായിട്ടോ അപ്രിയമായിട്ടോ യാതൊന്നുമില്ലാത്തത്, അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ആര്? ഈ ത്രിഗുണങ്ങളെ അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തി എന്ന് പറയുന്നത്. അപ്പൊ പ്രകാശത്തിന്റെയും ആസക്തിയുടെയും വ്യാമോഹത്തിന്റെയും സാന്നിധ്യത്തിൽ വെറുപ്പുണ്ടാകുന്നില്ല. അതില്ലെങ്കിൽ അത് വേണമെന്നുള്ള പൈസ സുനിയൊന്നും കുഴപ്പമില്ല. അവരൊക്കെ മനു നമ്മളൊരു കാര്യം ചെയ്യുമ്പോ നമുക്ക് എന്തില്ല, നമുക്ക് അതിനോട് ഉണ്ടെങ്കിൽ അത് ഓക്കെ, ഇല്ലെങ്കിൽ അത് വേണം എന്നുള്ള ആഗ്രഹമില്ല. പ്രകാശത്തിന്റെയും ആസക്തിന്റെയും വ്യാമോഹത്തിന്റെയും സാന്നിധ്യത്തില് വെറുപ്പുണ്ടാകുന്നില്ല. അതില്ലെങ്കിൽ അതിന്റെ അസാന്നിധ്യത്തിൽ നമുക്കത് വേണമെന്നുമില്ല. എന്തൊരു കാര്യമായാലും നമുക്ക് വേണമെന്നില്ല, ഉണ്ടെങ്കിലും കുഴപ്പമില്ല എന്നുള്ള ഭാവം. പിന്നെ പറയുന്ന പ്രകൃതി ഗുണങ്ങളാണ് എല്ലാ തരത്തിലുള്ള പ്രവൃത്തികൾക്കും കാരണം. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഒന്നിനോടും എന്തില്ല, പ്രതികരിക്കുന്നില്ല, പ്രക്ഷുബ്ധനാകാതിരിക്കുന്നു. പിന്നെന്താ പറഞ്ഞത്? പ്രകൃതിയുടെ ഗുണങ്ങളാണോ പ്രവർത്തന നിരതകളായിരിക്കുന്നത് മനസ്സിലായിട്ട് ഉദാസീനനായിട്ടിരിക്കുക. നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഉദാസീനനാണ് നമ്മള്. പിന്നെ മാത്രല്ല അവയ്ക്ക് അതീതനാണ് നമ്മൾ, ഇവയ്ക്കൊക്കെ അതീതനായിട്ടിരിക്കുക. പിന്നെ ആത്മാനിഷ്ഠനായിട്ട് സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണാൻ സാധിക്കുക. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും പൊന്നും എങ്ങനെയാണ്? ഒരേപോലെയാണ്, ഒരേ രീതിയിലാണ് കല്ലിനെയും മണ്ണിനെയും പൊന്നിനെയും കാണാൻ. ആർക്ക് പ്രിയമായിട്ടോ അപ്രിയമായിട്ടോ യാതൊന്നുമില്ല. അങ്ങനെയുള്ള വ്യക്തിയാണ് ആര്? ഈ ത്രിഗുണങ്ങള് അതിക്രമിച്ച വ്യക്തി എന്ന് പറയും. അതാണ് ആ വ്യക്തിയുടെ ലക്ഷണം. അടുത്ത ചോദ്യം എന്താണ്? അദ്ദേഹത്തിന്റെ പെരുമാറ്റം എങ്ങനെയായിരിക്കും? ആ വ്യക്തി ധീരനായിരിക്കും. അടുത്ത് പറയുന്നത് പെരുമാറ്റം എങ്ങനെയാണ്? ആ വ്യക്തി ധീരനായിരിക്കും. ആ വ്യക്തി ആര് നിന്ദിച്ചാലും സ്തുതിച്ചാലും മാനിച്ചാലും അപമാനിച്ചാലും സമചിത്തനായിരിക്കും ആ വ്യക്തി. ആര് സ്തുതിച്ചാലും നിന്ദിച്ചാലും മാനിച്ചാലും അപമാനിച്ചാലും സമചിത്തനായിരിക്കും. ശത്രുക്കളോടും മിത്രങ്ങളോടും യാതൊരു ഭാവവ്യത്യാസമില്ല, ശത്രുക്കളോടും മിത്രങ്ങളോടും ഒരേപോലെ. പിന്നെ നിരുദ്യമനായിരിക്കും. നിരുദ്യമൻ എന്ന് വെച്ചാൽ എന്താണ്? സ്വന്തം കാര്യത്തിനായിട്ട് അയാൾ ഒരിക്കലും പ്രയത്നിക്കില്ല. അയാൾ ചെയ്യുന്നത് മുഴുവൻ ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ടായിരിക്കും പ്രയത്നിക്കുന്നത്. അതാണ് നിരുദ്യമൻ. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് എന്ത്? ഈ ഗുണങ്ങൾക്ക് അതീതനായ വ്യക്തി. അതാണ് ആ വ്യക്തിയുടെ പെരുമാറ്റം എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇനി മൂന്നാമത്തെ ചോദ്യം എന്തായിരുന്നു? ഈ 3 ഗുണങ്ങളെ അതിക്രമിക്കുന്നത് എങ്ങനെയാണ്? മൂന്നാമത്തെ ഉത്തരം ഭഗവാൻ പറയുന്നത് എന്താണ്? മാംചയോ വ്യഭിചാരേണ ഭക്തി യോഗേന സേവത്തെ സാ ഗുണാൻ സമതീതൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പത്തെ. എന്താ ഇവിടെ പറയുന്നത്? ഏതു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക്
വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് പരമപദത്തിലെത്താം. അപ്പൊ ഏതൊരു പരിസ്ഥിതിയിലും നമ്മൾ എന്ത് വേണം? പിഴയ്ക്കാതെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോകാം. ഏതൊരു പരിസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോകുന്നവർക്ക് വേഗത്തിൽ തന്നെ ആ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ചുകൊണ്ട് പരമപദത്തിൽ എത്താനായിട്ട് സാധിക്കും. അപ്പൊ ഏതൊരു പരിസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ നമുക്ക് വേഗത്തിൽ തന്നെ എന്ത് സാധിക്കും? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് പരമപദത്തിൽ എത്താനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ എങ്ങനത്തെ സിറ്റുവേഷൻ വന്നാലും നമ്മൾ എന്ത് വേണം? പിഴയ്ക്കാതെ ഭക്തിയുടെ സേവനം ചെയ്യണം. അങ്ങനെയുള്ളവർക്കാണ് ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കുന്നതെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. കൃഷ്ണാവബോധം ഉദിക്കുക അഥവാ ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യുക എന്നാൽ കൃഷ്ണനോട് തുല്യത നേടുക എന്നാണ് അർത്ഥം. തന്റെ ഭാവം സച്ചിദാനന്ദാത്മകമാണെന്ന് ഭഗവാൻ പ്രസ്താവിച്ചിട്ടുണ്ട്. സ്വർണ്ണഖനിയുടെ അംശങ്ങൾ എന്ന പോലെ ജീവസത്തകൾ ഭഗവത് അംശങ്ങളാണ്. അപ്പൊ കൃഷ്ണാവബോധം ഉദിക്കുക അല്ലെങ്കിൽ ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഭഗവാനോട് തുല്യത നേടുക. ഭഗവാനോട് തുല്യത നേടുന്നവരാണ് ആര്? കൃഷ്ണാവബോധം ഉദിക്കുന്നതും ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യുന്നവരും. അങ്ങനെയുള്ളവർക്ക് എന്ത് സാധിക്കും? തന്റെ ഭാവം സച്ചിദാനന്ദ ഭാവം തന്റെ ഭാവം സച്ചിദാനന്ദ ആത്മകമാണെന്ന് ഭഗവാൻ പ്രസ്താവിച്ചിട്ടുണ്ട്. സ്വർണശകലങ്ങള് സ്വർണ്ണഖനിയുടെ അംശമാകുന്നത് പോലെ എല്ലാ ജീവാത്മാക്കളും എങ്ങനെയാണ്? ഈ ചെയ്യുന്ന എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണ്. എപ്രകാരമാണോ സ്വർണ്ണശകലങ്ങൾ സ്വർണ്ണഖനിയുടെ അംശമാകുന്നത്, അതുപോലെ തന്നെ എല്ലാ ജീവാത്മാക്കളും എങ്ങനെയാണ്? ഭഗവാന്റെ അംശമാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത്. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃതസ്യാവയസ്യ ച ശാശ്വതസ്യ ച ധർമ്മസ്യ സുഖ സൈകാന്തികസ്യ ച. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃതസ്യാവയസ്യ ച ശാശ്വതസ്യ ച ധർമ്മസ്യ സുഖ സൈകാന്തികസ്യ ച. അമൃതവും അക്ഷയവും ശാശ്വതവും ആത്യന്തികവുമായ സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെ. അപ്പൊ അമൃതമായിട്ടുള്ളതും അക്ഷയമായിട്ടുള്ളതും ശാശ്വതമായിട്ടുള്ളതും ആത്യന്തികമായ സുഖത്തിന്റെ മൂലസ്ഥാനവുമായിട്ടുള്ള ആ വ്യക്തി ശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. അപ്പൊ അമൃതമായിട്ടുള്ളത് ആരാണ്? ഭഗവാനാണ്. അക്ഷയമായിട്ടുള്ളതും ശാശ്വതമായിട്ടുള്ളതും ആരാണ്? ഭഗവാനാണ്. അങ്ങനെയുള്ള ഭഗവാന്റെ ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായിട്ടുള്ള വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനം, അതായത് വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും പരമാത്മാവിന്റെ അടിസ്ഥാനവും എല്ലാം ആരാണ്? അതും ഭഗവാനാണ്. ആത്യന്തികമായ സുഖത്തിന്റെ മൂലസ്ഥാനവും ഭഗവാനാണ്. അമൃതവും അക്ഷയവും ശാശ്വതമായിട്ടുള്ളതിന്റെ ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവും പിന്നെ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. 4 കുമാരന്മാർക്ക് ആദ്യം ആ പരമസത്യത്തെ കുറിച്ച് ബ്രഹ്മം എന്ന സങ്കല്പമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് അവർ ക്രമേണ ഭക്തിഭരിതമായ ഭഗവത് സേവനത്തിലേക്ക് ഉയർന്നു. വ്യക്തിശൂന്യ സങ്കല്പം ബ്രഹ്മസങ്കല്പത്തിനപ്പുറം എത്താൻ സാധിക്കാത്തവർക്ക് വീഴ്ച പറ്റിയേക്കാം. അപ്പൊ 4 കുമാരന്മാര്, സനക സനാതന സനന്ദ സനൽ കുമാരന്മാർ. 4 കുമാരന്മാർ ആരൊക്കെയാണ്? സനക സനാതന സനന്ദ സനൽ കുമാരന്മാര്. ഈ 4 കുമാരന്മാരും ആദ്യം ഭഗവാൻ എന്ന് ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞ ആ ഭഗവാനിലല്ല അവര് ആരാധിച്ചിരുന്നു. അവരെന്തായിരുന്നു? ആ പരമസത്യത്തിന്റെ ബ്രഹ്മഭാവത്തിലായിരുന്നു അവരാദ്യം ആരാധന നടത്തിയിരുന്നത്. 4 കുമാരന്മാരായിട്ടുള്ള സനക സനാതന സനന്ദ സനൽകുമാരന്മാര് ഭഗവാൻ ശ്രീകൃഷ്ണനല്ല ആരാധിച്ചിരുന്നത്, ഭഗവാന്റെ ആ ബ്രഹ്മരൂപത്തില് ബ്രഹ്മഭാവത്തില്, അതായത് ബ്രഹ്മഭാവത്തിലാണ്, പ്രകാശത്തിലാണ് അവര് എന്ത് ചെയ്തിരുന്നത്? ആരാധന നടത്തിയിരുന്നത്. പിന്നീട് അവര് ഭക്തിയുടെ സേവനം ചെയ്ത് ആ ഭക്തിയിലേക്ക് വന്നപ്പോഴാണ് അവർക്ക് എന്ത് മനസ്സിലായത്? ബ്രഹ്മത്തിനേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ള ഭഗവത് സാക്ഷാത്കാരാണെന്ന് മനസ്സിലാക്കി ആ വ്യക്തിശൂന്യ സങ്കല്പത്തിനപ്പുറം ആ ഭഗവത് സാക്ഷാത്കാരം ആരംഭിക്കാൻ സാധിച്ചത് അതിനുശേഷമാണ്. ആ ബ്രഹ്മശൂന്യ സങ്കല്പത്തിനപ്പുറം എത്താൻ സാധിക്കാത്തവർക്ക് എന്തുണ്ടാവില്ല? അവർക്ക് വീഴ്ച പറ്റും, അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. അപ്പൊ ഇവർക്ക് മനസ്സിലായത് കൊണ്ട് അവർക്ക് എന്ത് സാധിച്ചു? ഭഗവാനിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് സാധിച്ചു. അറിയാത്തവർക്ക് അവർക്ക് വീഴ്ച പറ്റുന്നല്ലാതെ അവർക്ക് എന്ത് സാധിക്കില്ല? അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് അല്ലെങ്കിൽ ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കില്ല. സേവകനും ഏതാണ്ട് രാജാവിനെ പോലെ സുഖം അനുഭവിക്കുന്നു. ഭക്തിയുടെ സേവനത്തോടൊപ്പം ശാശ്വതമായ ആനന്ദവും ശാശ്വതമായ ജീവിതവും ഉണ്ടാകുന്നു. ഭക്തിയുടെ സേവനത്തിൽ ബ്രഹ്മസാക്ഷാത്കാരവും ശാശ്വതത്വവും അക്ഷയത്വവും ഉൾക്കൊള്ളുന്നു. ഭക്തിയുടെ സേവനത്തിൽ മുഴുകിയിരിക്കുന്ന ഭക്തന് ഇവയെല്ലാം സാധ്യമാകുന്നു. അപ്പൊ സേവകനെ പോലെ തന്നെ ഏതാണ്ട് രാജാവും എങ്ങനെയാണ്? സുഖം അനുഭവിക്കാണ്. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ
ആ ഭക്തിയുടെ സേവനം നമ്മൾ ആർക്ക് വേണ്ടിയാ ചെയ്യുന്നത്? ഭഗവാന് വേണ്ടിയാ ചെയ്യുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ ശാശ്വതമായിട്ടുള്ള ആനന്ദം, ശാശ്വതമായ ജീവിതവും നമുക്ക് ഉണ്ടാകും. ശാശ്വതമായ ആനന്ദവും നമുക്ക് ലഭിക്കും. ശാശ്വതമായിട്ടുള്ള ജീവിതം നമുക്ക് എന്തിലൂടെ കിട്ടും? ഭക്തിയുടെ സേവനത്തിലൂടെ സാധിക്കും. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ ആര് മാത്രല്ല അപ്പൊ സുഖം അനുഭവിക്കുന്നത്? ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ ഭഗവാൻ മാത്രല്ല അവിടെ സുഖം അനുഭവിക്കുന്നത്, ആരും കൂടി കിട്ടും? ആ ചെയ്യുന്ന വ്യക്തിക്കും കൂടി സുഖം അനുഭവിക്കാൻ സാധിക്കാണ്. കാരണം ശാശ്വതമായിട്ടുള്ള ആനന്ദവും ശാശ്വതമായ ജീവിതവും ആർക്കുണ്ടാകും? ആ സേവകനും ഉണ്ടാകും. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ ബ്രഹ്മസാക്ഷാത്കാരവും ശാശ്വതത്വവും അക്ഷയത്വവും ഉൾക്കൊള്ളുന്നു. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ എന്തുണ്ട്? ഭഗവാനെ സേവനം ചെയ്യുമ്പോൾ ആ ബ്രഹ്മത്തിന്റെ പരമാത്മാവിന്റെയും എല്ലാം സാക്ഷാത്കാരത്തിന്റെ ഗുണങ്ങളും ആർക്ക് കിട്ടും? ആ ഭക്തിയുടെ സേവനം ചെയ്യുന്ന വ്യക്തിക്ക് കിട്ടും. ഭക്തിയുടെ സേവനത്തിൽ മുഴുകിയിരിക്കുന്ന വ്യക്തിക്ക് എല്ലാം സിദ്ധിക്കുന്നു, എല്ലാം സാധ്യമാകും. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് എന്താണ്? എല്ലാ ഗുണങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അത്രയും പ്രധാനപ്പെട്ടതാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ആ ഭക്തിയുടെ സേവനത്തിലൂടെയാണ് നമുക്ക് എന്ത് സാധിക്കുക? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനം എങ്ങനെയാ ചെയ്യണം എന്ന് പറഞ്ഞത്? ഏതൊരു സാഹചര്യത്താലും നമ്മൾ പിഴയ്ക്കാതെ ഭക്തിയുടെ സേവനം ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഈ 3 ഗുണങ്ങളിൽ നിന്നും മറികടക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ എങ്ങനത്തെ ഒക്കെ സിറ്റുവേഷൻ വന്നാലും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇത് വിടാതെ നമ്മൾ പിടിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ 3 ഗുണങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കുള്ളൂ. കാരണം നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിൽക്കുമ്പോൾ അതിലേറ്റവും ടോപ്പ് ഗുണം ഏതാണ്? സത്വഗുണാണ്. ആ സത്വഗുണത്തിലേക്ക് നമ്മൾ ആദ്യം എത്തണം. അതിനുശേഷമാണ് നമുക്ക് എവിടേക്ക് കടക്കാൻ സാധിക്കുന്നത്? വിശുദ്ധ സത്വത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നത്. അതിന് നമ്മളെ സഹായിക്കുന്നത് മെയിൻ ആയിട്ട് എന്താണ്? രാവിലത്തെ നാമജപം, മംഗളാരതി, പിന്നെ ഭാഗവത ശ്രവണം. കാരണം സത്വഗുണം എന്ന് പറഞ്ഞ എന്താണ്? നമുക്ക് മനസ്സിലായി, ജ്ഞാനം കൊണ്ടും സുഖം കൊണ്ടുമാണ് ബന്ധിക്കുന്നത് അല്ലെ. അപ്പൊ ജ്ഞാനം, സാത്വികമായിട്ടുള്ള സ്വഭാവം നമുക്ക് കിട്ടുന്നത് എപ്പോഴാണ്? രാവിലെയാണ്. ആ സ്വാത്വിക ഗുണത്തിൽ നിന്നിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് അതിലേക്ക് കടക്കാനായിട്ട് സാധിക്കുന്നത്. ദിവസവും നമ്മൾ ഭാഗവതം വായിച്ചു പോവുക, ഭാഗവതം ശ്രവിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ എന്തിലേക്ക് എത്തും? സ്വാത്വിക ഗുണത്തിലെത്തും. കാരണം ഭാഗവതം നമ്മൾ പറഞ്ഞ അത് അമലപുരാണം എന്നാണ് അറിയപ്പെടുന്നത്. അമലപുരാണം എന്ന് പറയാൻ കാരണം എന്താണ്? അത് മാലിന്യങ്ങളില്ലാത്തതാണ്. മാലിന്യം എന്ന് പറയുന്നത് ഏതാണ്? ഭൗതിക ലോകത്തിലെ മാലിന്യം രജോ ഗുണവും തമോ ഗുണമാണ്. അപ്പൊ രജോ ഗുണവും തമോ ഗുണങ്ങൾ ഇല്ലാത്തതാണ് എന്ത്? ഭാഗവതം. അതിൽ ഏത് ഗുണം നിൽക്കുന്നത്? രജോ തമോ ഭാഗവതം സത്വഗുണം. സത്വഗുണത്തിലേക്ക് നമുക്ക് വരണമെങ്കിൽ നമ്മൾ എന്ത് വേണം? അമലപുരാണം. അമലപുരാണമാണ് നമ്മൾ അതില് ശ്രവിക്കേണ്ടത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവ വൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय. ഹരേ കൃഷ്ണ. ശ്രീധ ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം അല്ലെ നമുക്ക്? ഈ അധ്യായത്തിൽ ഭഗവാൻ വിവരിക്കുന്നത് എന്തിനെ കുറിച്ചാണ്? ഈ അധ്യായത്തിൽ പറയുന്നത് ത്രിഗുണങ്ങളെ കുറിച്ച്. ത്രിഗുണങ്ങളെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. ഭൗതിക പ്രകൃതിയിൽ എന്തെല്ലാം അടങ്ങിയിട്ടുണ്ട്? രജോ ഗുണം, തമോ ഗുണം. ഈ 3 ഗുണങ്ങൾ അടങ്ങിയതാണ് എന്ത്? ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. സത്വഗുണത്തിൽ ബന്ധനം എപ്രകാരമാണ്? സുഖത്താലും ജ്ഞാനത്താലും. സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടാണ് സത്വഗുണത്തിൽ നമ്മളെ ബന്ധിച്ചിരിക്കുന്നത്. സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും സത്വഗുണം നമ്മളെ ബന്ധിച്ചിരിക്കുകയാണ്. അളവറ്റ തൃഷ്ണയിൽ നിന്നുണ്ടാകുന്ന ഗുണം ഏതാണ്? അളവറ്റ തൃഷ്ണയിൽ നിന്നുണ്ടാകുന്നതാണ് രജോ ഗുണം. അളവറ്റ തൃഷ്ണയിൽ നിന്നുണ്ടാകുന്നതാണ് രജോ ഗുണം. ഈ രജോ ഗുണം കൊണ്ട് നമുക്ക് എന്ത് വേണം? നമുക്ക് ആഗ്രഹങ്ങൾ എത്ര ഉണ്ടെങ്കിലും മിനി വേണം എന്നുള്ള ആഗ്രഹങ്ങളായിരിക്കും എന്തുണ്ടാവുക? രജോ ഗുണത്തിലുള്ളവരില് ഉണ്ടാകുന്നത്. തമോ ഗുണം ഒരാളെ ബന്ധിക്കുന്നത് എങ്ങനെയാണ്? അതുകൊണ്ടാണ് തമോ ഗുണം ബന്ധിക്കുന്നത്. ഈ 3 ഗുണങ്ങളെയും അതിക്രമിച്ച അവസ്ഥ ഏതാണ്? വസുദേവാവസ്ഥ, വിശുദ്ധ സത്വഗുണം അല്ലെങ്കിൽ വസുദേവാവസ്ഥ എന്നാണ് പറഞ്ഞത്. ആ ഗുണം എവിടെയാണ് ഉണ്ടാവുന്നത്? ഭൗതിക പ്രകൃതിയിലാണ് ആ ഗുണം? എവിടെയാണത്? ആത്മീയ ലോകത്തിൽ അല്ലെ. അമലാൻ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? രജസ്തമോ ഗുണം
ഇല്ലാത്ത രജോ തമോ ഗുണങ്ങൾ ഇല്ലാത്ത അവസ്ഥയാണ് എന്ത് അമല എന്താണ് അമലം എന്ന പദത്തിന്റെ അർത്ഥം അല്ലെ? രജോ തമോ ഗുണങ്ങൾ ഇല്ലാത്തത്, മാലിന്യങ്ങൾ ഇല്ലാത്തത് എന്നാണ് അമലാൻ എന്ന പദത്തിന്റെ അർത്ഥം. അർജുനൻ ഭഗവാനോട് ചോദിക്കുന്ന 3 ചോദ്യങ്ങൾ ഏതൊക്കെയായിരുന്നു? ത്രിഗുണങ്ങളെ അതിക്രമിച്ച ലക്ഷണങ്ങൾ എന്തെല്ലാം? ലക്ഷണങ്ങൾ. ഒന്ന്. രണ്ടാമത്തെ വ്യക്തിയുടെ പെരുമാറ്റം എങ്ങനെയാണ്? ലക്ഷണങ്ങൾ എന്താണ്? എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം? അയാൾ എങ്ങനെ ഈ പ്രകൃതി ഗുണങ്ങളെ അതിക്രമിക്കുന്നു? ആ വ്യക്തിയുടെ ലക്ഷണങ്ങള്, ആ വ്യക്തിയുടെ പെരുമാറ്റം, പിന്നെ ആ വ്യക്തിക്ക് എങ്ങനെ മറികടക്കാൻ സാധിച്ചു? ഭഗവാൻ എങ്ങനെ ഉത്തരം കൊടുക്കുന്നത്? എങ്ങനെയാണ് ലക്ഷണം? എങ്ങനെയാണ്? എന്തൊരു കാര്യം ഇല്ലെങ്കിലും അത് വേണം എന്നുള്ള ആഗ്രഹം, ഇല്ലെങ്കിലും പ്രോബ്ലം ഇല്ല, ഇല്ലെങ്കിൽ അത് വേണമെന്നില്ല, ഉണ്ടെങ്കിൽ അത് വേണ്ടെന്നില്ല, ഒരേപോലെ എല്ലാത്തിനും ഒരേപോലെ നമ്മൾ കാണുന്നു. പിന്നെന്താ പറഞ്ഞത്? എല്ലാത്തിനും പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണെന്ന് മനസ്സിലാക്കിയിട്ട് ഉദാസീനനായിട്ടിരിക്കുക അല്ലെ? ഒന്നിനോട് പ്രതികരിക്കുന്നില്ല, എല്ലാത്തിനും ആ രീതിയിൽ കാണാനായിട്ട് സാധിക്കുക. പിന്നെ വന്നിട്ട് ഒന്നിനോടും വെറുപ്പുണ്ടാകുന്നില്ല. പിന്നെന്താണ്? ഉദാസീനനായിട്ടിരിക്കുക, അവയ്ക്ക് അതീതനായിട്ടിരിക്കുക, ആത്മനിഷ്ഠനായിട്ട് സുഖദുഃഖങ്ങളെ തുല്യ നിലയിൽ കാണാൻ സാധിക്കുക. മൺകട്ടയും കല്ലും പൊന്നും എല്ലാം ഒരേപോലെ കാണാൻ സാധിക്കുക. പിന്നെ അപ്രത്യമായിട്ട് യാതൊന്നുമില്ല. അങ്ങനെയുള്ള വ്യക്തിയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. അങ്ങനെയുള്ളവര് ആണ് ഇത് ലക്ഷണങ്ങള്. ആ വ്യക്തിയുടെ പെരുമാറ്റം എങ്ങനെയായിരിക്കും? ധീരനായിരിക്കും ആ വ്യക്തി. പിന്നെ സ്തുതിച്ചാലും ശത്രുക്കളോടും മിത്രങ്ങളോടും ഒരേ ഭാവത്തിലായിരിക്കും. പിന്നെ നിരുദ്യമനായിരിക്കും. ചെയ്യുന്നത് മുഴുവൻ ആർക്കാണ്? സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല പ്രയത്നിക്കുന്നത്, സ്വന്തം കാര്യത്തിനല്ലാതെ ഭഗവാന് വേണ്ടി പ്രയത്നിക്കുന്ന വ്യക്തിയായിരിക്കും. അതാണ് ആ വ്യക്തിയുടെ പെരുമാറ്റം. പിന്നെ എങ്ങനെയാണ് നമുക്ക് ഈ 3 ഗുണങ്ങളെ മറികടക്കാൻ സാധിക്കുന്നത്? ഭഗവത് സേവനത്തിലൂടെ സ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിയുടെ സേവനം ചെയ്യണം. സുഖത്തിന്റെ മൂലസ്ഥാനവും വ്യക്തിശൂന്യത്തിന്റെ അടിസ്ഥാനവും 26ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എങ്ങനെയാണ് അതിനെ മറികടക്കാൻ സാധിക്കുന്നത്? അതാണ് സാഹചര്യത്തിലും പിഴയ്ക്കാതെ ഭക്തിയുത സേവനം ചെയ്യുന്നവർക്ക്. നമുക്ക് സാഹചര്യങ്ങൾ പലതും ഉണ്ടാവും, പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? പിഴയ്ക്കാതെ ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്കാണ് എന്ത് സാധിക്കുക? ഈ ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കുക.